ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्ण. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 42, 43, 44 ശ്ലോകങ്ങളില് നമ്മൾ കണ്ടു 4 വർണ്ണങ്ങളിലുള്ളവരുടെ ഗുണങ്ങള്, അവരെന്തൊക്കെ കർമ്മങ്ങളാണ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ നമ്മൾ കണ്ടു. ഇപ്പൊ എങ്ങനെയാണ് ഓരോ വർണ്ണങ്ങളിലുള്ളവർക്കും അതാത് കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് പരിപൂർണത നേടുക എന്ന് നമ്മള് വിവരിച്ചത് കണ്ടു അല്ലെ. എല്ലാ പ്രവർത്തനത്തിനും പ്രവർത്തനങ്ങളുണ്ട്. അതാണ് 46-ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് വിവരിച്ചു തന്നത്. 6 ആ ഭഗവാന്റെ ആ എല്ലാവിടെയും നിറഞ്ഞിരിക്കണു അല്ലെ. മമൈവാംശേ ജീവലോകെ എന്ന് ഭഗവാൻ പറയണു. സുപ്രീം ലോർഡായിട്ടുള്ള ആ എൻ്റെ തന്നെ അംശങ്ങളാണ് ഇവിടെ എല്ലായിടത്തും ഉള്ളത്. ഒരാള് പൂർണ്ണത നേടുന്നത് എങ്ങനെയാണ്? സ്വന്തം കർമ്മം ചെയ്തിട്ട് തന്നെ വേണമല്ലേ. 15-ാം അധ്യായത്തിലാണ് ഈ മമൈവാംശോ ജീവലോകെ എന്നുള്ള ആ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആ ശ്ലോകമുള്ളത്. മാത്രല്ല 7, 4, 5 ശ്ലോകങ്ങളിലും പറയണത് എന്താ? എൻ്റെ ഭിന്നാ പ്രകൃതി രഷ്ടത പറയുന്നുണ്ട് അല്ലെ. പഞ്ചഭൂതങ്ങള് മനസ്സ് ബുദ്ധി മിഥ്യാഹങ്കാരം കൂടിയതാണെന്ന് 4-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. 5-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട് എനിക്ക്, ജീവഗണങ്ങളാണത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ബ്രഹ്മ സംഹിതയിലും പറയുന്നുണ്ട് അണ്ടാന്തരസ്ഥ പരമാണു ജയാന്തരസ്ഥം അല്ലെ. ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഗോവിന്ദന് ബ്രഹ്മദേവന്റെ പ്രണാമം ആണ് അല്ലെ. എല്ലാ പരമാണുവിലും ഭഗവാനുണ്ട്, എല്ലാവരിലും ഭഗവാനുണ്ട് അല്ലെ. നമ്മുടെ മാസ്റ്ററാണ് അല്ലെ ഭഗവാൻ. നമ്മൾ സെർവന്റ് ആണ്. അപ്പൊ നമ്മൾ സേവനം ചെയ്യാ. ഡിവോഷണൽ സർവീസ് എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ അതൊരു ഓപ്ഷൻ അല്ല, അത് കമ്പൽസറി എല്ലാരും ചെയ്യണം. അത് ഭഗവത് ദത്തമായതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഓരോ ദിവസവും ജീവിക്കണത് അല്ലെ. അപ്പൊ നമ്മുടെ കടമയാണ്
അതെ, അങ്ങനെ ആ കടമ നമ്മൾ ഭഗവാനോടുള്ള ആ കൃതജ്ഞത തിരികെ ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ കള്ളന്മാരാണ് അല്ലെ, സ്ഥേരനാ. ഓ ഭഗവാൻ എല്ലാ പവറും ഉപയോഗിച്ച് നമ്മളെ ഭഗവാനെ വർഷിപ്പ് ചെയ്യുക അല്ലെ. ഭഗവാൻ വർഷിപ്പ് ചെയ്യപ്പെടേണ്ട ആളാണ്. എക്സ്റ്റേണൽ എനർജി, ഭഗവാന്റെ ശക്തികൾ നമുക്കറിയാം. എക്സ്റ്റേണൽ എനർജിയാണ് ദുർഗാദേവി, ഇന്റേണൽ പൊട്ടൻസിയാണ് രാധാറാണി, നമുക്കറിയാം അല്ലേ. അപ്പോ ഭഗവാന്റെ എല്ലാം, ഈച്ച് ആൻഡ് എവറി ആറ്റത്തിൽ ഭഗവാൻ ഉണ്ട് അല്ലെ. ഓരോ അണുവിലുമുണ്ട് ഭഗവാൻ. അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം എന്നാണ് 46-ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തന്നത്. സ്വധർമ്മം തന്നെ ചെയ്തുകൊണ്ട് എങ്ങനെയാണ് പൂർണ്ണത നേടുക? നമുക്ക് ഭഗവാനാൽ ഏൽപ്പിക്കപ്പെട്ട കർമ്മമാണ് അല്ലെ നമ്മൾ ചെയ്യണത്. ഫലം ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കണം. നമ്മള് ഭഗവാൻ സന്തോഷിക്കണം എന്ന ഒരു ലക്ഷ്യം മാത്രമാണ് നമുക്ക് ഉണ്ടാവാവൂ. അങ്ങനെയാണ് നമ്മൾക്ക് പൂർണ്ണത നേടാൻ പറ്റുക. എന്ന് വെച്ചാൽ ആത്മസാക്ഷാത്കാരം. എപ്പോഴും ഭഗവത് സ്മരണയുള്ള ഭക്തനെ ഭഗവാൻ എപ്പോഴും സംരക്ഷിച്ചു കൊണ്ടിരിക്കും. ഏത് വർണ്ണത്തിലായാലും കുഴപ്പമില്ല, ഭഗവത് സേവന നിരതനാവുക, അതാണ് നമ്മുടെ കടമ. അങ്ങനെ നമ്മളെ ഭഗവാൻ ഭഗവത് ധാമത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പൊ ഇന്ന് എല്ലാവരുടെയും വർക്ക് നോക്കിക്കഴിഞ്ഞാല് ശൂദ്രനാക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസമാണ് അവർക്ക് കിട്ടണത് അല്ലെ, ഇന്നിപ്പോ ഉള്ള കാലത്ത്. അപ്പോ നമ്മള് എന്ത് വേണം, അതിൽ നിന്നൊക്കെ നമ്മൾ ഉയരണം. സകല ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഭഗവത് സേവനം ചെയ്യാം. തൻ മൻ ധൻ എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് അല്ലെ ഉപയോഗിക്കുക, ഭഗവാനായിക്കോട്ടെ. അതാണ് 46-ാമത്തെ ശ്ലോകം പറഞ്ഞത്. ഇനി സ്വധർമ്മം ഏതു മനോഭാവത്തോടെ ചെയ്യുന്നു അതാണ് പ്രധാനം എന്ന് ഒന്നുകൂടെ പറയാണ്. ചിലർക്ക് തോന്നും, ഞാൻ ഈ വർണ്ണത്തിലാണ് ഇപ്പോ ജനിച്ചത്, ഇപ്പൊ മറ്റൊരു വർണ്ണത്തിലെ പ്രവൃത്തിയാണ് എനിക്ക് ഗുണം ചെയ്യുക. ഇപ്പോ ശൂദ്രൻ വിചാരിക്കും, ബ്രാഹ്മണ്യത്തിലെ പ്രവൃത്തി എനിക്ക് ചെയ്യാൻ അറിയാം, അത് ചെയ്താലോ എന്ന് തോന്നും. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയണത്. മറ്റൊരു വർണ്ണത്തിലെ കർമ്മം നല്ലതായി തോന്നും, അത് ചെയ്തോട്ടെ എന്നുള്ള ആ മനോഭാവം നല്ലതാണോ? അത് നമുക്ക് നോക്കാം. 47-ാമത്തെ ശ്ലോകം. ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്ന് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നത്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടി വരില്ല. ഭഗവാൻ എന്താ പറയണേ? അന്യന്റെ കർമ്മം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും, കുറ്റമറ്റതായിട്ട് ചെയ്യാൻ പറ്റും എന്ന് വെച്ചാലും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം ഉണ്ടാവില്ല. നമ്മുടെ കർമ്മവാസന അനുസരിച്ചാണ് നമ്മൾ ഓരോ വർണ്ണത്തിൽ പെടുന്നത് അല്ലെ. മുൻ ജന്മ കർമ്മവാസനകൾ അനുസരിച്ചാണ് ഓരോ വർണ്ണങ്ങളില്, ബ്രാഹ്മണനായിട്ട് ക്ഷത്രിയനായിട്ട് അങ്ങനെയൊക്കെ. അപ്പോ അങ്ങനെ ആ സ്വധർമ്മം ആ വർണ്ണത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് 4 വർണ്ണങ്ങളും ഓരോരുത്തർക്കും അവരുടെ മുൻ ജന്മ ഫലമായിട്ട് ഉണ്ടാവണതാണ്. മറ്റൊരാളെ അനുകരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ശൂദ്രൻ ഇങ്ങനെ വിചാരിക്കുകയാണ് അല്ലെ, ഞാൻ അമ്പലത്തിലെ പൂജയൊക്കെ ചെയ്തോളാം എന്ന്, എനിക്ക് അതൊക്കെ നന്നായിട്ട് അറിയാം എന്ന് വിചാരിക്കും. അങ്ങനെ ചെയ്യണത് തെറ്റാണ്. അപ്പോ ഒരു 2 റുപ്പി ത്രെഡ് ഇട്ടാല് ബ്രാഹ്മണനാവില്ല അല്ലെ. അപ്പോ സ്വഭാവവുമായിട്ട് യോജിക്കണം, അല്ലാതെ മറ്റു കർമ്മങ്ങൾ ചെയ്താൽ വിജയിക്കില്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് ജോബ് ഡിസാറ്റിസ്ഫാക്ഷൻ ആണ് അല്ലെ. ഇപ്പൊ ഒരു എഞ്ചിനീയർ വിചാരിക്കും, എനിക്ക് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആവണമായിരുന്നു, അങ്ങനെയൊക്കെ പലതും തോന്നും അല്ലെ. അപ്പോ ഏത് കർമ്മമാണെങ്കിലും ഭഗവാന് സേവനമായി ചെയ്യുക, ചെറുതോ വലുതോ അങ്ങനെയില്ല. ഇപ്പോ ഒരു വൈശ്യൻ ഇപ്പൊ ബിസിനസ്മാൻ ആണ് അല്ലെ, കച്ചവടം. അപ്പൊ നുണയൊക്കെ പറയേണ്ടി വരും. ഞാനിത് ഈ ഐറ്റം ഉണ്ടല്ലോ, നിങ്ങളായതുകൊണ്ട്, നിങ്ങൾ എൻ്റെ സ്വന്തം ആളായതുകൊണ്ട് ഞാൻ ഈ ഐറ്റം നിങ്ങൾക്ക് ഇത്ര വില കുറച്ച് തരികയാണ് എന്ന് പറയും.
ആ വിലയൊന്നും കുറച്ചിട്ടല്ല, ലാഭം എടുത്തിട്ടാ കൊടുക്കണേ. അങ്ങനെ നുണ പറയേണ്ടി വരും അല്ലേ? ഇപ്പൊ അയാളിപ്പോ വിചാരിക്കുകയാണ് ഞാൻ ബ്രാഹ്മണന്റെ കർമ്മം ചെയ്യാം എന്ന് ആഗ്രഹിച്ചാലോ, ഭഗവാൻ ഇപ്പൊ ആര് ഏത് കർമ്മം ചെയ്യുന്നു എന്നൊന്നുമില്ല. ഇപ്പൊ ബ്രാഹ്മണൻ ക്ഷേത്ര പൂജ ചെയ്യണ്ട് വിചാരിക്കുക, ശൂദ്രൻ ക്ഷേത്രം ക്ലീനിങ് ചെയ്യണ്ട്. രണ്ടും ഭഗവാന്റെ മുമ്പിൽ അത് തുല്യമാണ്. ഇവിടെ അർജുനൻ പാപമേൽക്കും എന്ന് ഭയന്നു അല്ലെ, എന്നാൽ സ്വധർമ്മമായതുകൊണ്ട് ഭയക്കേണ്ട കാര്യം വരുന്നില്ല. ഓരോരുത്തരുടെയും തൊഴിലിനെ സംബന്ധിക്കുന്ന കർത്തവ്യങ്ങൾ ഭഗവത്ഗീതയിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രൻ എന്നീ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് താന്താങ്ങളുടെ സ്വഭാവ അനുസൃതമായി ചെയ്യേണ്ടുന്ന കർമ്മങ്ങളെ മുമ്പ് നിർദ്ദേശിച്ചു. ഒരു കൂട്ടർക്ക് വിധിക്കപ്പെട്ടവ മറ്റുള്ളവർ അനുകരിക്കേണ്ട ആവശ്യമില്ല. സ്വാഭാവികമായി ശൂദ്രന് അനുയോജ്യമായ കർമ്മങ്ങളിൽ താല്പര്യം തോന്നുന്ന ഒരാൾ അയാൾ ബ്രാഹ്മണനാണെന്ന് കൃത്രിമമായി അവകാശപ്പെടാൻ പാടില്ല. സ്വഭാവത്തിന് അനുസൃതമായ പ്രവൃത്തിയാണ് ഏവരും ചെയ്യേണ്ടത്. ഭഗവത് സേവനമായിട്ടാണ് ചെയ്യപ്പെടുന്നതെങ്കിൽ ഒരു പ്രവൃത്തിയും നീചമല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നും ചെറുതോ വലുതോ ആയിട്ട് മാറ്റി വെക്കേണ്ടതില്ല. ഭഗവാന് വേണ്ടിയിട്ട് അല്ലെ, ഭഗവത് സേവനമായിട്ട് ചെയ്യാം. അപ്പോഴത് നീചപ്രവൃത്തിയോ അല്ലെങ്കിൽ ശ്രേഷ്ഠ പ്രവൃത്തിയോ അങ്ങനെ ഒന്നുമില്ല. ഭഗവാന്റെ ഇഷ്ടത്തിനായിട്ട് ചെയ്യാം. ഒരു ബ്രാഹ്മണൻ അനുഷ്ഠിക്കേണ്ട കർമ്മം സാത്വികമാണ്. എങ്കിലും സ്വഭാവേന സാത്വികനല്ലാത്ത ഒരാൾ ബ്രാഹ്മണന് നിർദ്ദിഷ്ടമായ കർമ്മത്തെ അനുകരിക്കരുത്. ഭരണകർത്താവായ ക്ഷത്രിയനോ അധമകൃത്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ശത്രുക്കളെ ഹിംസിക്കാനായിട്ട് അക്രമാസക്തമാവേണ്ടി വരും. ചിലപ്പോൾ നയതന്ത്ര സംബന്ധമായി നുണ പറയേണ്ടതായും വരും. രാഷ്ട്രതന്ത്രത്തിനൊഴിച്ചു കൂടാത്തവയാണ് അക്രമവും ഇരട്ടത്താപ്പു നയവും. അതോർത്ത് ക്ഷത്രിയൻ സ്വധർമ്മം ഉപേക്ഷിച്ച് ബ്രാഹ്മണ ധർമ്മം സ്വീകരിക്കാൻ പാടില്ല. ഇവിടെ അർജുനൻ പറഞ്ഞുവല്ലേ, ഞാൻ ഭിക്ഷ എടുത്തോളാം, ഞാൻ യുദ്ധം ചെയ്യണില്ല എന്ന്. അത് ശരിയല്ല എന്ന് ഭഗവാൻ പറയാണ്. ഭഗവത് പ്രീതിക്ക് വേണ്ടി ആയിരിക്കണം മനുഷ്യന്റെ പ്രവൃത്തി. അർജുനന്റെ കാര്യം എടുത്താൽ അർജുനൻ ക്ഷത്രിയനാണ്, മറുകക്ഷിയോട് പൊരുതാൻ അദ്ദേഹം മടിക്കുന്നു. എന്നാൽ പരമപുരുഷനായ കൃഷ്ണന് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ അതിൽ തരം താഴ്ന്നു പോകുമെന്ന ഭീതിക്ക് വഴിയില്ല. വ്യാപാരത്തിലും ആദായത്തിനു വേണ്ടി ധാരാളം നുണ പറയേണ്ടി വരും, അല്ലെങ്കിൽ ആദായം ഉണ്ടാവില്ല. ഏത് പ്രവൃത്തിയും ഭഗവാന് സംതൃപ്തി നൽകുന്ന തരത്തിലുള്ളതാവണം. അങ്ങനെ ആ പ്രവൃത്തി എന്നുള്ള ദൃഢനിശ്ചയം ആവശ്യമാണ്. ത്രിഗുണ അനുസൃതമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കൈവന്ന സ്വഭാവം ഉണ്ടാവും. അതിനെ മുൻനിർത്തിയിട്ടാണ് നമ്മളൊക്കെ ഓരോരോ തരം കർമ്മങ്ങളില് വ്യാപരിക്കുന്നത്. സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്കായിട്ട് ചെയ്താലാണ് കർമ്മബന്ധനങ്ങൾ നമ്മളെ ബാധിക്കണത് അല്ലെ. ഏത് പ്രവൃത്തിയും അങ്ങനെ. അപ്പൊ ഭഗവാനായിക്കൊണ്ടാണ് എല്ലാം ചെയ്യുന്നതെങ്കിലോ എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും നമ്മൾ ഫ്രീ ആവും പിന്നെ അല്ലെ. ഭഗവാന് വേണ്ടി നമ്മൾ എക്സ്ക്ലൂസീവ് ടൈം കണ്ടെത്തുക തന്നെ വേണം. ജപം, കൃഷ്ണ കഥകൾ കേൾക്കുക, പറയുക, അതുപോലെ ഇസ്കോൺ സെന്റേഴ്സിലൊക്കെ പോവുക. അങ്ങനെ സമയം നമ്മൾ കൂടുതൽ കൂടുതൽ ഭഗവാന് വേണ്ടി വിനിയോഗിക്കുക. അങ്ങനെ വരുമ്പോ ഭഗവാൻ നമുക്കും ഭഗവാന്റെ സമയം നമുക്ക് വേണ്ടിയും നീക്കിവെക്കും. സ്വകർമ്മം ചെയ്യുമ്പോഴും ഭഗവാൻ അങ്ങേ സേവിക്കുന്നതാണ് എന്ന ഭാവന, അതാണ് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നത്. ഭഗവാനെ സേവിക്കാൻ വേണ്ടി, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നു എന്ന് കാണുമ്പോൾ ഭഗവാനും തൃപ്തനാണ്. ത്രിഗുണാനുസൃതമായി തനിക്ക് കൈവന്ന സ്വഭാവത്തെ മുൻനിർത്തി വേണം ഒരാൾ തന്റെ കർമ്മത്തിൽ വ്യാപരിക്കുന്നത്. ഭഗവാന്റെ പരമോദ്ദേശം നിറവേറ്റാൻ ഉതകുന്നതാവണം ആ പ്രവൃത്തി എന്ന ദൃഢനിശ്ചയവും ആവശ്യമാണ്. ഏത് വർണ്ണത്തിൽ എന്നതൊന്നും പ്രശ്നമല്ല. സ്വന്തം കർമ്മം ചെയ്യാം. സ്വധർമ്മം കുറച്ചൊക്കെ പിഴവുള്ളതാണെന്നുണ്ടെങ്കിലും അത് പ്രശ്നം ഉണ്ടാവില്ല. കർമ്മങ്ങളെല്ലാം ദോഷമുള്ളതാണ് എന്ന് കരുതി അത് ഉപേക്ഷിക്കുകയും അരുത്. അതാണ് ഇവിടെ 48ാമത്തെ ശ്ലോകം പറയുന്നത്. സഹജം കർമ്മ കൗന്ദേയ സദോഷമഭിനത്യജേത് സർവാരംഭാഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃത. കൗന്ദേയ, അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായ കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. പറയാണ്, ബദ്ധജീവിതത്തിലെ ഏത് കർമ്മവും ത്രിഗുണങ്ങളാലെ ദൂഷിതം ആയത് തന്നെയാണ്.
അത് കുറച്ചും കൂടി ലെവൽ കയറുമ്പോൾ അത് ദൂഷിതമല്ലാതാവും. അത് നമ്മൾ ഇനി വരുന്ന ശ്ലോകങ്ങളിൽ കാണും. ബ്രാഹ്മണന് പോലും ജന്തുവധം ആവശ്യമായ യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടി വരും. ക്ഷത്രിയനോ എത്ര ഗുണവാനായാലും ശത്രുക്കളോട് പൊരുതേണ്ടിയും വരും. അയാൾക്ക് അതിൽ നിന്ന് ഒഴിയാനാവില്ല. അതുപോലെ ഒരു വ്യാപാരി, അയാൾ എത്ര ഗുണവാനായാലും ചിലപ്പോൾ തൻ്റെ തൊഴിൽ ആദായം കൂട്ടാനും ഒക്കെ വേണ്ടി നുണ പറയണം, അല്ലേ? രഹസ്യങ്ങൾ സൂക്ഷിക്കണം, ചിലപ്പോൾ കരിഞ്ചന്ത നടത്തണം. ഇതെല്ലാം ഒഴിച്ചുകൂടാൻ പറ്റില്ല. ശൂദ്രനും ദുഷ്ടനുമായ ഒരു യജമാനനെയാണ് സേവിക്കുന്നതെങ്കിൽ, ശൂദ്രൻ ഒരു ദുഷ്ടനായ യജമാനനെ സേവിക്കുകയാണെങ്കിൽ അയാളുടെ ആജ്ഞ അനുസരിച്ച് ചെയ്യരുതാത്ത പ്രവൃത്തികളൊക്കെ ചെയ്യേണ്ടി വരും. ഇത്തരം വിഷമതകൾ ഉണ്ടെങ്കിലും താന്താങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ സ്വഭാവങ്ങളാകയാൽ 4 കൂട്ടരും നിറവേറ്റുക തന്നെ വേണം. അപ്പൊ അർജുനനും പിന്മാറാൻ ആഗ്രഹിച്ചു യുദ്ധത്തിൽ നിന്ന്. ക്ഷത്രിയന്റെ കർമ്മത്തിലെ കുറ്റം ഉണ്ട് എന്ന് കരുതി ബ്രാഹ്മണന്റേത് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെ? ഭിക്ഷയെടുക്കാൻ. സ്വന്തം വർണ്ണത്തിനനുസരിച്ച സ്വധർമ്മം അത് മാത്രം ചെയ്യാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ നല്ല ഉദാഹരണം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അഗ്നി അത് പരിശുദ്ധമാണ്, എങ്കിലും അതിന് പുകയുണ്ട്. ആ പുക അഗ്നിയെ മലിനമാക്കുന്നില്ല. അതുപോലെ നമ്മളുടെ കർമ്മം, സ്വധർമ്മത്തില് കുറച്ചൊക്കെ ഏൽക്കാനുള്ള സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിലും അത് ഉപേക്ഷിക്കേണ്ടതില്ല. അതിന് ഉദാഹരണമായിട്ട് പ്രഭുപാദ് പറഞ്ഞിരിക്കുന്നത് അഗ്നിയുടെ കാര്യമാണ്. അതിൽ പുകയുണ്ടാവും, പക്ഷെ പുക അഗ്നിയെ മലിനമാക്കുന്നില്ല. അപ്പൊ നമ്മളുടെ കർമ്മത്തിൽ ദോഷം ഉണ്ടെങ്കിലും ആ ദോഷം നമ്മുടെ കർമ്മത്തിനെ കുറ്റമുള്ളതാക്കുന്നില്ല. പുകയുണ്ടെങ്കിൽ കൂടി പഞ്ചഭൂതങ്ങളിൽ വെച്ച് വിശുദ്ധിയേറിയതാണ് അഗ്നി. ഒരു ക്ഷത്രിയന് തൻ്റെതായ പ്രവൃത്തി ഉപേക്ഷിച്ച് ബ്രാഹ്മണന്റേതായ കർമ്മം സ്വീകരിക്കാമെന്ന് വെച്ചാൽ ആ നിലയിലും മനസ്സിന് ഇഷ്ടപ്പെടാത്ത പ്രവൃത്തികൾ ചെയ്യേണ്ടി വരില്ലെന്ന് ഉറപ്പില്ല. ക്ഷത്രിയൻ ബ്രാഹ്മണന്റെ കർമ്മം ഏറ്റെടുത്താലും അതിലും ഉണ്ടാവും ദോഷങ്ങളൊക്കെ. അപ്പോൾ പ്രപഞ്ചത്തിൽ ഭൗതിക പ്രകൃതിയുടെ മാലിന്യത്തിൽ നിന്ന് തികച്ചും ഒഴിഞ്ഞു നിൽക്കാൻ ആർക്കും സാധ്യമല്ലെന്ന നിഗമനത്തിലെത്താം. ഭഗവാൻ പ്യുവറാണ്, അല്ലെ? അപ്പോൾ ഭഗവാനുമായി കണക്റ്റഡ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആ പ്രവൃത്തിയൊക്കെ പ്യുവറാവും. അതൊക്കെ മാലിന്യമുക്തം, ദോഷരഹിതം അത് ആയി മാറും. അപ്പൊ കലിയുഗത്തിൽ ഇപ്പൊ എല്ലാം മലിനമായത് തന്നെയാണ്. അപ്പോ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ ആ ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം ഉണ്ടല്ലോ, അത് റീഎസ്റ്റാബ്ലിഷ് ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഭഗവാനെ ഓർക്കുക. അതുപോലെ സ്നാനം ചെയ്യുമ്പോൾ ഭഗവാനെ ഓർക്കാം. പിന്നെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ വേറെ ഓരോ വീട്ടുജോലി ചെയ്യുമ്പോഴും എല്ലാം ഭഗവാനെ ഓർക്കുക. അങ്ങനെ നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് ഭഗവാന് സമയം കൊടുക്കുക. 2 മണിക്കൂർ ജപിക്കുന്നുണ്ട് നമ്മൾ. അത് നമുക്കൊരു കവചമാണ്, ഒരു പ്രൊട്ടക്ഷനാണ്. നമുക്ക് പലതരത്തിലുള്ള അപകടങ്ങളും ദോഷങ്ങളും ഒക്കെ നമ്മിലേക്ക് വരുന്നതൊക്കെ അത് ചെറുക്കും എന്നാണ്. അങ്ങനെ നമ്മൾ ഈ ഭഗവത് സേവനത്തിന്, ഡിവോഷണൽ സർവീസിന് കൂടുതൽ സമയം കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. അതുപോലെ ABCD ഫോർമുല ഫോളോ ചെയ്യണം, ഇല്ലേ? അപ്പോഴാണ് നമ്മുടെ BMW പരിശുദ്ധാവുക. പുക മാറിയിട്ട് തീ പ്രകാശിക്കണ പോലെ BMW എപ്പോഴും പരിശുദ്ധാവണം. നമുക്ക് അറിയാം, അല്ലേ? ബോഡി, മൈൻഡ് ആൻഡ് വേർഡ്സ് അതെപ്പോഴും പരിശുദ്ധമാക്കി വെക്കാൻ ശ്രമിക്കണം. അഗ്നിയും പുകയും തന്നെ ഇവിടെ അനുയോജ്യമായ ഉദാഹരണം. മഞ്ഞുകാലത്ത് തീയിൽ നിന്ന് ഒരു കരിക്കട്ട എടുത്ത് നീക്കുമ്പോൾ കണ്ണിലും മൂക്കിലും പുക കടന്നു വിഷമിച്ചു എന്ന് വരാം. ഇങ്ങനെ കുഴപ്പങ്ങൾ ഉണ്ടായാലും തീ ഉപയോഗിക്കുന്ന പതിവ് തുടരുകയേ നിവൃത്തിയുള്ളൂ. നമുക്ക് ഭക്ഷണം പാകം ചെയ്യണം, അല്ലേ? അപ്പൊ കുറച്ചൊക്കെ ദോഷങ്ങൾ അതിലുണ്ടെങ്കിലും നമ്മൾ അത് ഫോളോ ചെയ്യും. മനുഷ്യന് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മത്തിന്റെ കാര്യത്തിലും ഇങ്ങനെയാണ്. ചില ബുദ്ധിമുട്ടുകൾക്കിടയുണ്ടെങ്കിലും സ്വകർമ്മം ത്യജിച്ചുകൂടാ. കൃഷ്ണാവബോധത്തോടെ തൻ്റെ പ്രവൃത്തി കൊണ്ട് ഭഗവത് സേവനം ചെയ്യാൻ നിശ്ചയിക്കുകയാണ് വേണ്ടത്. അതാണ് പരിപൂർണത. അതല്ലാതെ ഈ കർമ്മം ഉപേക്ഷിച്ച് മറ്റൊരാളുടെ സ്വധർമ്മം സ്വീകരിക്കുക, അതല്ല ശരി. കുറച്ചൊക്കെ തെറ്റുകുറ്റങ്ങൾ ദോഷങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും അത് ഭഗവത് സേവനമാക്കി മാറ്റുക. അതൊരു സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് അത് ഉയരും. അങ്ങനെ വരുമ്പോൾ അതിന് യാതൊരു ദോഷങ്ങളും ഉണ്ടാവില്ല. ഏതൊരു കർമ്മവും പരമപുരുഷന്റെ സംതൃപ്തിക്കായിക്കൊണ്ട് അനുഷ്ഠിക്കപ്പെടുമ്പോൾ അതിന്റെ ദോഷവശങ്ങൾ നീങ്ങി വിശുദ്ധമാകുന്നു. പ്യുവറാവണം, അല്ലെ? എല്ലാം നമ്മളും പ്യുവറാവണം, നമ്മളുടെ കർമ്മവും പ്യുവറാവണം. ഭക്തിഭരിതമായ സേവനത്തോട് ബന്ധപ്പെട്ട് കർമ്മഫലങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടാൽ അന്തരാത്മാവിനെ ദർശിക്കാൻ വേണ്ടുന്ന പരിപൂർണത ഒരാൾക്ക് ലഭിക്കും.
അതാണ് ആത്മസാക്ഷാത്കാരം. ഇനി വരുന്ന ശ്ലോകങ്ങളൊക്കെ നമ്മൾ പടിപടിയായിട്ട് നമ്മളെ ആ ലക്ഷ്യത്തിലേക്ക്, ആ പരമലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകുന്ന ശ്ലോകങ്ങളാണ് ഇനി വരുന്ന എല്ലാ ശ്ലോകങ്ങളും. അതിൽ ഓരോരോ സ്റ്റെപ്പായിട്ട് ഭഗവാൻ ഇനി പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ ഉയരങ്ങളിലേക്ക്, ആ പരമപദപ്രാപ്തിയിലേക്ക് നമ്മളെ എത്തിക്കാനുള്ള മാർഗമാണ് ഇനി വരുന്ന എല്ലാ ശ്ലോകങ്ങളിലൂടെയും ഭഗവാൻ തരുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അഗ്നി പരിശുദ്ധമാണ്, എങ്കിലും അതിന് പുകയുണ്ട്. ആ പുക അഗ്നിയെ മലിനമാക്കുന്നില്ല. പുകയുണ്ടെങ്കിൽ കൂടി പഞ്ചഭൂതങ്ങളിൽ വെച്ച് വിശുദ്ധമേറിയത് അഗ്നിയാണ്. ഏതൊരു കർമ്മവും പരമപുരുഷന്റെ സംതൃപ്തിക്ക് ആയിക്കൊണ്ട് അനുഷ്ഠിക്കപ്പെടുമ്പോൾ അതിൻ്റെ ദോഷവശങ്ങൾ നീങ്ങി വിശുദ്ധമാകും. ഭക്തിഭരിതമായ സേവനത്തോട് ബന്ധപ്പെട്ട് കർമ്മഫലങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടാൽ അന്തരാത്മാവിനെ ദർശിക്കാൻ വേണ്ടുന്ന പരിപൂർണത ഒരാൾക്ക് ലഭിക്കും. അതാണ് ആത്മസാക്ഷാത്കാരം. എന്തു വേണം? നമ്മൾക്ക് പരിശുദ്ധി ഉണ്ടാവണം ആദ്യം, അല്ലേ? വിശുദ്ധീകരിക്കപ്പെടണം നമ്മള്. അങ്ങനെ കർമ്മഫലങ്ങളും നമ്മളും എല്ലാം വിശുദ്ധീകരിക്കപ്പെടുമ്പോഴാണ് ആ അന്തരാത്മാവിനെ ദർശിക്കാൻ വേണ്ട പരിപൂർണത നമുക്ക് കിട്ടുന്നത്. അത് തന്നെയാണ് ആത്മസാക്ഷാത്കാരം എന്നാണ്. ഇപ്പൊ യോഗ ലാഡർ നമ്മള് കണ്ടിട്ടുണ്ട് എന്നറിയില്ല. കണ്ടിട്ടുണ്ടോ? യോഗ ലാഡറിന്റെ പിക്ചർ നമ്മൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലേ? അത് 3-ാമത്തെ അധ്യായം ആണ്. അതന്നെ, 3-ാമത്തെ അധ്യായത്തില്. അപ്പൊ അതില് ഇപ്പൊ ഇനി നമ്മള് അടുത്ത ശ്ലോകം കുറച്ചും കൂടി മുകളിലത്തെ ലെവലിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ. യോഗ ലാഡറില് ഇപ്പൊ നമ്മൾ എന്ത് വേണം? കർമ്മഫലം നമ്മൾ ത്യജിക്കണം. നമുക്കറിയാം. ഞാൻ ചെയ്യുന്നു എന്നുള്ള ഭാവന പാടില്ല. നമുക്കറിയാം. ഉടമ അവകാശം വേണ്ട, അല്ലേ? അതൊക്കെ നമുക്കറിയാം. ഇതൊക്കെ ഉപേക്ഷിക്കുമ്പോഴാണ് നമ്മൾക്ക് ഈ ഭഗവത് അംശമായിട്ടുള്ള ആ നമ്മള് കൃഷ്ണസേവനത്തില് മുഴുകണത്. ഇതൊക്കെയും കളഞ്ഞിട്ട് വേണം ഡിവോഷണൽ സർവീസിൽ മുഴുകാൻ. അതാണ് ത്യാഗം എന്ന് പറയണത്. ഇത് കർമ്മഫലേച്ഛ പാടില്ല, ഞാൻ ചെയ്യുന്നു എന്നുള്ള അഹംഭാവം പാടില്ല, എന്റേതാണ് എന്നുള്ള ഉടമസ്ഥ അവകാശം, ഇതൊക്കെ ത്യജിക്കാം. അതാണ് ത്യാഗം എന്ന് പറയുന്നത്. അങ്ങനെ ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ വിശുദ്ധരായിട്ട് നമ്മൾ പരിപൂർണതയ്ക്ക് വേണ്ടുന്ന അങ്ങനെ ആ യോഗ്യതയിലേക്ക് പോണത്. യോഗ ലാഡറിൽ നമ്മളെ കുറച്ചുകൂടി മുമ്പിലേക്ക് കൊണ്ടുപോവാണ്. അതായത് കർമ്മയോഗയിൽ നിന്ന് കർമ്മത്യാഗത്തിലേക്ക് കൊണ്ടുപോവാണ് നമ്മളെ. 49-ാമത്തെ ശ്ലോകം. ആസക്ത ബുദ്ധി സർവത്ര ജിതാത്മാ വിഗത സ്പൃഹ നൈഷ്കർമ്മ്യ സിദ്ധിം പരമാം സന്യാസേനാധിഗച്ഛതി. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ കഴിയും. എന്താണ് പറയണേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 49-ാമത്തെ ശ്ലോകത്തിൽ എന്താ കണ്ടത്? ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ കഴിയും. അപ്പോ ഏതൊക്കെ ത്യജിക്കണം? അതാണ് ഇവിടെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നത്. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ. താൻ പരമപുരുഷന്റെ ഒരു അംശം മാത്രമാണെന്നും തന്മൂലം സ്വകർമ്മഫലങ്ങൾ അനുഭവിക്കാനുള്ള അവകാശം തനിക്കില്ലെന്നും എപ്പോഴും ഓർക്കുന്നതാണ് യഥാർത്ഥമായ ത്യാഗം. ഏതാണ് ത്യാഗം എന്ന് പറയണത്? നമ്മള് ഭഗവത് അംശമാണ്, നമുക്കറിയാം. ഭഗവാനാണ് മാസ്റ്റർ, നമ്മള് സെർവന്റ് ആണ്. അപ്പോ സ്വകർമ്മത്തോണ്ടുള്ള ഫലങ്ങള്
അനുഭവിക്കാനുള്ള അവകാശം നമുക്കില്ല. എല്ലാം ഭഗവാന്റേതാണ്. ഭഗവത് ദത്തമായ ദ്രവ്യങ്ങളും എല്ലാമാണ് ഉപയോഗിച്ചിട്ട് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യണ കർമ്മത്തിന്റെ ഫലം ഭഗവാന് കൊടുക്കണം. അതാണ് യഥാർത്ഥമായ ത്യാഗം. താൻ ഭഗവത് അംശമാകയാൽ തന്റെ കർമ്മങ്ങളുടെ ഫലം ആസ്വദിക്കേണ്ടത് ഭഗവാൻ തന്നെ. ഇതാണ് ശരിയായ കൃഷ്ണാവബോധം. ഇപ്പൊ ഭഗവാൻ ആണല്ലേ എല്ലാത്തിന്റെയും ആസ്വാദകനാവേണ്ടത്. താൻ പരമപുരുഷന്റെ ഒരു അംശം മാത്രമാണെന്നും തന്മൂലം സ്വകർമ്മ ഫലങ്ങൾ അനുഭവിക്കാനുള്ള അവകാശം തനിക്കില്ലെന്നും എപ്പോഴും ഓർക്കുന്നതാണ് യഥാർത്ഥമായ ത്യാഗം. അപ്പൊ ഭഗവാനിലെ സേവന നിരതനായ ഒരു വ്യക്തി ഉണ്ടല്ലോ, അതിലാണ് ആനന്ദം അനുഭവിക്കണത്. അപ്പോ അങ്ങനെ ആനന്ദം ഉണ്ടാവുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള ആസക്തികളൊക്കെ കുറയും. പിന്നെ ഒരു ബന്ധനങ്ങളും ഇല്ല. ഭഗവാനാണ് പിന്നെ അയാളുടെ സംരക്ഷണം ഏറ്റെടുക്കുക. അതാണ് ഗ്ലോറി ഓഫ് ഭക്തി യോഗ എന്ന് പറയുന്നത്. ആ ഭക്തി യോഗയുടെ ആ പ്രത്യേകതയാണ് അത്. പാപിയായ ഒരാളാണെങ്കിൽ പോലും ഈ ജപത്തിലൂടെ അല്ലെങ്കിൽ സത്സംഗത്തിലൂടെയൊക്കെ പെട്ടെന്ന് തന്നെ വിശുദ്ധനാവുന്നുണ്ട്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ സന്യാസി. ആ മനസ്ഥിതിയുള്ള ഒരാൾക്ക് തന്റെ പ്രവൃത്തികൾ പരമപുരുഷനു വേണ്ടി ചെയ്യുന്നതാണെന്നുള്ള സംതൃപ്തി ഉള്ളതിനാൽ ഭൗതിക വസ്തുക്കളിൽ ആസക്തി ഉണ്ടാവില്ല. ഭഗവാനോട് ആസക്തി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഭൗതിക ആസക്തി ഇല്ലാണ്ടാവും. ഭഗവത് സേവനത്തിൽ നിന്ന് നേടാവുന്ന അതീന്ദ്രിയ ആനന്ദത്തിലൊഴികെ മറ്റൊന്നിലും സുഖം കാണാത്ത നിലയിലായിരിക്കും അയാൾക്ക് പിന്നെ വേറെ ഒന്നിലും ആനന്ദമില്ല. ഏതിൽ മാത്രമേ ഉള്ളൂ? ആ ഭഗവത് സേവനത്തില് അല്ലേ? അപ്പൊ സന്യാസി തന്റെ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായിരിക്കേണ്ടതാണ്. സന്യാസി എന്ന് പറഞ്ഞാൽ ഭക്തൻ, യോഗി, സ്ഥിതപ്രജ്ഞൻ, ഇങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. കൃഷ്ണാവബോധമുള്ള വ്യക്തിയാകട്ടെ സന്യാസാശ്രമം സ്വീകരിക്കാതെ തന്നെ സ്വാഭാവികമായി ഈ നിലയിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഭക്തിയോഗത്തിൽ ഒരു തുടക്കക്കാരന് പോലും ഫലം ലഭിക്കുന്നുണ്ട്. അതാണ് അത്ഭുതം അല്ലെ? ദൃഢതയോടെ ഭക്തി യോഗത്തിൽ ഉറച്ചു നിൽക്കുക, വ്യതിചലിക്കരുത്. നമ്മൾ അതാ ചെയ്യാനുള്ളൂ. നമുക്ക് അത്രയും ഈസിയാണ് പ്രോസസ്സ്. ഇപ്പോ യോഗാരൂഢൻ എന്ന് വിളിക്കുന്നത് ആരെയാ? കൃഷ്ണാവബോധമുള്ള വ്യക്തി സന്യാസാശ്രമം സ്വീകരിക്കാതെ തന്നെ സ്വാഭാവികമായിട്ടുള്ള ഈ നിലയിൽ എത്തിച്ചേരുന്നു, സന്യാസിയുടെ നിലയില്. ഈ മാനസിക സ്ഥിതിയെയാണ് യോഗാരൂഢത എന്ന് പറയണേന്ന്. യോഗത്തിന്റെ പരമകാഷ്ഠ എന്നാണ് യോഗാരൂഢത എന്ന് വെച്ചാൽ. യസ്ത്വാത്മരതിരേവ സ്യാത് എന്ന് ഭഗവത്ഗീത 3-ാം അധ്യായത്തിൽ ഇതിനെ വിവരിക്കുന്നുണ്ട്. സ്വയം ആത്മസംതൃപ്തനായവന് തന്റെ കർമ്മങ്ങളിൽ നിന്നുള്ള പ്രതികരണത്തെ പറ്റി ഭയപ്പെടേണ്ടതില്ല. എപ്പോഴാണ് സ്വയം ഭഗവാനുമായിട്ട് കണക്ട് ആവുമ്പോഴാണ് അല്ലെ നമുക്ക് ആ സംതൃപ്തി ഉണ്ടാവണത്. അങ്ങനെ ആത്മസംതൃപ്തനായ ഒരാൾക്ക് പിന്നെ കർമ്മഫലങ്ങളെ ഭയക്കേണ്ടതില്ല. അതാണ് 49-ാമത്തെ ശ്ലോകം പറയുന്നത്. അപ്പൊ ജ്ഞാനയോഗത്തിലേക്ക് വരാൻ ആ പവിത്രീകരണം എങ്ങനെ സാധിക്കും? അതാണ് 50-ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തഥാപ്നോതി നിബോധമേ സമാസേനൈവ കൗന്തേയ നിഷ്ഠാജ്ഞാനസ്യ യാ പരാ. ഹേ കുന്തിപുത്ര, ഈ നിലയിലെത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെപ്പറ്റി ഇനി സംക്ഷിപ്തമായി പറയാം. എന്നിൽ നിന്ന് അതറിയുക. അപ്പൊ ഭക്തി യോഗത്തിലേക്ക് വന്നു അല്ലെ? ഇനി ആ ബ്രഹ്മപദം പ്രാപിക്കേണ്ട ആ ടെക്നിക്ക്, ആ പദ്ധതി ഉണ്ടല്ലോ, അത് എന്നിൽ നിന്ന് അറിഞ്ഞോളൂ. ഞാനിതാ പറയാം. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ ഭഗവാൻ പറയണത്? സ്വധർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ അത് ഭഗവത് അർപ്പണമായി ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് എങ്ങനെ പരമപദത്തിന് അർഹനാവാമെന്ന് ഇവിടെ കൃഷ്ണൻ അർജുനന് ചൂണ്ടിക്കാണിക്കുന്നു. കർമ്മഫലങ്ങളെ പരമപുരുഷന്റെ സംതൃപ്തിക്കായി ത്യജിക്കുന്ന ഭക്തന് ബ്രഹ്മാവസ്ഥയെ പ്രാപിക്കാം. ഇപ്പോ ഭഗവാന്റെ തൃപ്തിക്കായിട്ട് കർമ്മഫലങ്ങളെയൊക്കെ ത്യജിക്കാം. അങ്ങനെ ബ്രഹ്മാവസ്ഥയെ പ്രാപിക്കാം. അതാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രക്രിയ. തികഞ്ഞ കൃഷ്ണാവബോധം നേടുന്നതാണ് ജ്ഞാനത്തിന്റെ പരമകാഷ്ഠ. താഴെ പറയുന്ന ശ്ലോകങ്ങളിൽ അതാണ് വിവരിക്കുന്നത്. ഉയർന്ന തലത്തിലുള്ള ജ്ഞാനം അത് പറയുന്നുണ്ട് ഇനി 51-ാമത്തെ ശ്ലോകത്തില്. ഇപ്പൊ 50-ൽ എന്താ പറഞ്ഞത്? ഈ ഭക്തിയോഗി പരമാത്മ തത്വത്തെ ആ ഭഗവാൻ എന്ന തലത്തിൽ സാക്ഷാത്കരിക്കണു. ഭക്തിയോഗം തന്നെയാണ് ശ്രേഷ്ഠം. നമ്മൾ പറഞ്ഞു 3 ഭാവങ്ങളിലാണ് ഒരു ഭക്തൻ ഭഗവാനെ സാക്ഷാത്കരിക്കുക.
ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ, അത് ആ ഭഗവാൻ എന്നുള്ള തലത്തില് ആ സാക്ഷാത്കാരം, അതാണ് ഇവിടെ പറയുന്നത്. ഇപ്പോ ഭക്തി യോഗി ആയിക്കഴിഞ്ഞാല്, ഭക്തി യോഗത്തില് വന്നു കഴിഞ്ഞാൽ, ഭക്തി യോഗത്തിൽ എത്തിക്കഴിഞ്ഞാല് പരമാത്മ തത്വത്തിനെ ഭഗവാൻ എന്നുള്ള തലത്തിലാണ് സാക്ഷാത്കരിക്കുന്നത്. അതുകൊണ്ടാണ് ഭക്തി യോഗമാണ് ശ്രേഷ്ഠമായത് എന്ന് പറയുന്നത്. കൃഷ്ണാവബോധം നേടുന്നതാണ് ജ്ഞാനത്തിന്റെ പരമകാഷ്ഠ. അതാണ് ഇനി 51 വിവരിക്കുന്നത്. ജ്ഞാനയോഗി എന്നുള്ളതാണ്. ജ്ഞാനയോഗി പിന്നെ ഹയസ്റ്റ് ലെവലിൽ എത്താൻ എന്ത് ചെയ്യണം എന്നാണ് കൃഷ്ണൻ ഇവിടെ പറഞ്ഞു തരുന്നത് നമുക്ക്. അപ്പൊ ഭക്തിയോഗിയാണ് ജപം, പൂജ, ധ്യാനം, ഡിവോഷണൽ സർവീസ് ഇതൊക്കെയും ചെയ്തിട്ട് പരിശുദ്ധിയിൽ എത്തിയിട്ട് ഒടുവിൽ കൃഷ്ണപ്രേമത്തിന് അർഹനാവുന്നത് ഒരു ഭക്തിയോഗിയാണ്. ഉയർന്ന തലത്തിലുള്ള ജ്ഞാനം എങ്ങനെയാണ്? കർമ്മയോഗത്തിലേക്ക് എത്തിയിട്ട് പവിത്രീകരണം സംഭവിക്കണം, ഫലാസക്തി കുറയ്ക്കുക, അല്ലെ, ഫലകാംക്ഷ ഇല്ലാണ്ട് ഞാൻ ചെയ്യുന്നുവെന്ന ഭാവമില്ലാതെ അങ്ങനെ പരിശുദ്ധനാവുക. അപ്പോഴാണ് ആത്മാവിനെ അറിയുക. ഞാൻ ബ്രഹ്മമാണ് എന്ന് ജ്ഞാനയോഗി മനസ്സിലാക്കും. ഭക്തിയോഗിയാണെങ്കിലോ ഞാൻ ഭഗവത് അംശമാണ്, ഭഗവത് സേവനമാണ് എൻ്റെ കർത്തവ്യം, ഡിവോഷണൽ സർവീസ് ചെയ്ത് ആ പരമസത്യത്തിനെ അറിയുന്നു ഒരു ഭക്തിയോഗി. ജ്ഞാനയോഗി ഞാൻ ബ്രഹ്മമാണ് എന്നുള്ള തലത്തിലേക്കാണ് എത്തണത്. അതാണ് വ്യത്യാസം, അല്ലെ, ജ്ഞാനയോഗിയും ഭക്തിയോഗിയും തമ്മില്. 3 ശ്ലോകങ്ങള് ഒരുമിച്ചാണ്, 51 മുതൽ 53 വരെ. ബുദ്ധ്യാ വിശുദ്ധയാ യുക്തോ ധൃത്യാത്മാനം നിയമ്യ ച ശബ്ദാദീൻ വിഷയാം ത്യക്ത്വാ രാഗദ്വേഷോ വിതസ്യ ച. രാഗദ്വേഷങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് മുന്നേറുക. വിവിക്ത സേവി ലഘ്വാശീയത വാക്കായ മാനസ ധ്യാനയോഗപരോ നിത്യം വൈരാഗ്യം സമുപാശ്രിത. വാക്ക്, കായ, മനസ, BMW അവിടെയും വന്നു. ലഘ്വാശി എന്ന് പറഞ്ഞാൽ ഈറ്റ് ലെസ്, കുറച്ച് മാത്രം ഭക്ഷിക്കണ ആള്. അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം, പരിഗ്രഹം വിമുച്യ നിർമ്മമ ശാന്തോ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഇതൊക്കെ കുറയ്ക്കണം. അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം, പരിഗ്രഹം ഒക്കെ വിമുച്യ, ഒക്കെ ഉപേക്ഷിക്കണം. അങ്ങനെയാണ് ഭൂതാവസ്ഥയിലേക്ക് എത്തണത്. തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ചും ഭോഗവിഷയങ്ങളെ ത്യജിച്ചും രാഗദ്വേഷങ്ങൾ തീണ്ടാതെയും വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി ധ്യാനയോഗ അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അധീശത്വ ബോധമില്ലാതെയും ശാന്തനായി തീർന്നിട്ട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. ബുദ്ധി കൊണ്ട് ശുദ്ധീകരിക്കപ്പെടുക, അല്ലെ, ബുദ്ധി ഭഗവാനിൽ ഉറപ്പിക്കുമ്പോഴാണ്, അല്ലെ, ആ പ്യുവർ ആയിട്ടുള്ള ആ ഭഗവാനിൽ നമ്മുടെ ബുദ്ധി മനസ്സും ഒക്കെ ഉറപ്പിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി ശുദ്ധീകരിക്കപ്പെട്ടു, അല്ലെ. അങ്ങനെ നമുക്ക് സ്ഥിര നിശ്ചയനാവാൻ പറ്റും, മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഭോഗവിഷയങ്ങളെ ത്യജിക്കാൻ പറ്റും, രാഗദ്വേഷങ്ങള് ഉപേക്ഷിക്കാൻ പറ്റും, അല്ലെ. വിജന സ്ഥലത്ത് താമസിക്കുക എന്ന് പറഞ്ഞാല് ദുർജനങ്ങളുടെ സംസർഗം ഒഴിവാക്കുക, സത്സംഗമാവാം, അല്ലെ. ഭക്ഷണം നന്നേ ചുരുക്കുക, അതായത് ശരീരം നിലനിർത്താൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കുക. മനസ്സ്, വാക്ക്, ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കിയിട്ട് ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാള് വിരക്തനായും മിഥ്യാഹങ്കാരം, ബലത്തെക്കുറിച്ചുള്ള മതം, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അധീശത്വ ബോധമില്ലാതെയും, ഇതൊന്നും എന്റേതല്ല, അല്ലെ, ഉടമസ്ഥാവകാശം ഒന്നിന്റെ ഇല്ല നമുക്ക്, അങ്ങനെ ശാന്തനായി തീർന്നിട്ട് ആത്മസാക്ഷാത്കാരം നേടിയെടുക്കണു എന്നാ പറയണത്. ഭക്തി യോഗയ്ക്കായിട്ട് എന്താ നമുക്ക് വേണ്ടത്? സാത്വികത എന്തായാലും വേണം, അല്ലെ. പിന്നെയോ സാത്വികതയിൽ എത്തണം. നമ്മൾ ഗുണങ്ങളില് നമ്മള് തമോ രജോ ഗുണങ്ങളെയൊക്കെ അതിജീവിക്കണം, സാത്വിക ഗുണത്തിലെത്തണം. പിന്നെയോ ഡിവോഷണൽ സർവീസ് എന്തായാലും ചെയ്യണം. ഭക്തിയുത സേവനം എന്തായാലും നിർബന്ധമാണ്.
അങ്ങനെ ബുദ്ധി കൊണ്ട് വിശുദ്ധനായിട്ട് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ തലത്തിലേക്ക് ഉയരുകയാണ്. ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് നെക്സ്റ്റ് പ്ലാറ്റ്ഫോമിലേക്ക് ഉയരുകയാണ്. അപ്പോഴ് നമുക്ക് പിന്നെ ആസക്തി, ദ്വേഷം അതൊന്നും ഉണ്ടാവില്ല. രാഗദ്വേഷങ്ങള് ഒന്നും ഉണ്ടാവില്ല. മറ്റൊന്നിനോട് ആസക്തി ഒന്നും ഉണ്ടാവില്ല. നമ്മൾ മിതമായിട്ട് ആഹാരം വേണം അല്ലെ. വിജന സ്ഥലത്ത് താമസം എന്ന് പറഞ്ഞാല് സത്സംഗം മാത്രം, ദുർജനങ്ങളുടെ കൂടെ വേണ്ട. ആത്മീയ തലത്തിൽ എത്തിയിട്ടുള്ള അങ്ങനെ ഒരാള് ഈ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് മാത്രം ഭക്ഷണം കഴിക്കും. പിന്നെയോ ഡെവോഷണൽ സർവീസ് ചെയ്യാനും സാധിക്കണല്ലേ ഈ ശരീരം ഉപയോഗിച്ചിട്ട്. അതിനു വേണ്ടി മാത്രമാണ് ആഹാരം കഴിക്കുള്ളൂ. അല്ലാണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കില്ല. അപ്പൊ നമ്മളുടെ ഈ ആത്മീയ പുരോഗതി, ആ അഡ്വാൻസ്മെന്റ്, ആ പുരോഗതി മറ്റൊരു തലത്തിലേക്ക് പറയാണ് ഭഗവാൻ. ബുദ്ധി കൊണ്ട് വിശുദ്ധനായിട്ട് മനോനിയന്ത്രണം വേണം. ഭോഗ ആസക്തി കൂടാതെ കണ്ട് ആ ഭഗവത് സേവന നിരതനാവുക. അങ്ങനെയാണ് നമ്മള്. അപ്പോ ഈ ഭൗതികമായിട്ടുള്ള ഈ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, ബോഡിലി പ്ലാറ്റ്ഫോം, അതിലല്ലാത്തതിനാല് നമ്മള് അതിൽ നിന്ന് ഉയരുമ്പോഴെന്താ ഉണ്ടാവുക? ഒട്ടും ഇന്ദ്രിയ ആസക്തി ഉണ്ടാവില്ല അല്ലെ. ഈ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഭൗതികത അല്ലെങ്കിൽ ഈ ഭൗതിക അവസ്ഥ എന്ന് പറയുന്നത് വെറും ടെമ്പററി ആണ് അല്ലെ. ഇപ്പോ ഈ സ്പിരിച്വൽ പ്രാക്ടീസിൽ നമ്മൾ മെച്യൂർ ആവുമ്പോഴില്ലേ ഈ എന്താ പറയാ ആത്മീയതയിലേക്ക് ഉയരാനുള്ള മാർഗങ്ങൾ നമ്മൾ ചെയ്യണ്ടല്ലോ. ജപം, ധ്യാനം, അതുപോലെ ഡിവോഷണൽ സർവീസ് ഒക്കെ ചെയ്ത് നമ്മൾ അതിൽ മെച്യൂർ ആവുമ്പോഴാണ് ഭഗവാൻ എന്നുള്ള ആ സാക്ഷാത്കാരത്തിലേക്ക് എത്തുക. ഏറ്റവും ടോപ്പ് ലെവല് സാക്ഷാത്കാരാണ്. ബ്രഹ്മൻ, പരമാത്മാവ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലുള്ള ആ ഭഗവാൻ എന്നുള്ള സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ ഉയരാണ്. അപ്പൊ ഭഗവാനാൽ നൽകപ്പെട്ടതിനൊക്കെ നമ്മൾ നന്ദി പറയണം. ഭഗവത് കൃപ അപ്പോഴാണ് നമുക്ക് ഉണ്ടാവുക, അപ്പോഴാണ് നമുക്ക് സംതൃപ്തി ഉണ്ടാവുക. പിന്നെന്താ, ഞാൻ ശരീരം ആണ് എന്ന് വന്നാൽ പിന്നെ നമുക്ക് അതിന്റെ സംരക്ഷണത്തിന് വേണ്ടി സമയം കളയേണ്ടതായിട്ട് വരും. ആത്മീയതയ്ക്ക് സമയം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ശരീരമല്ല എന്നുള്ള ഒരു മനോഭാവമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. വിശുദ്ധ ബുദ്ധിമാനാകുന്ന വ്യക്തി സാത്വികനായിരിക്കും. അയാൾ മനോനിയന്ത്രണം ചെയ്യുകയും സദാ ധ്യാന നിരതനാവുകയും ചെയ്യും. ഭോഗവിഷയങ്ങളിൽ ആസക്തനാവില്ല. അയാളുടെ പ്രവൃത്തികൾ രാഗദ്വേഷരഹിതങ്ങളായിരിക്കും. ആ വിരക്തനായ മനുഷ്യൻ വിജന പ്രദേശത്ത് താമസിക്കാൻ ഇഷ്ടപ്പെടും. ആവശ്യത്തിലധികം ഭക്ഷിക്കില്ല. മാനസികവും ശാരീരികവുമായ കർമ്മങ്ങളെ നിയന്ത്രിക്കും. ഈ ശരീരമാണ് താനെന്ന് കരുതാത്ത അയാൾ മിഥ്യാഹങ്കാരം ഉണ്ടാവാൻ അനുവദിക്കില്ല. ഒട്ടേറെ പദാർത്ഥങ്ങൾ വാരിച്ചെലുത്തി ദേഹത്തിന് പുഷ്ടിയും കരുത്തും ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കില്ല. ജീവിതം ശാരീരികമെന്ന തെറ്റിദ്ധാരണയിൽ അല്ലാത്തതുകൊണ്ട് ദുരഭിമാനവുമില്ല. തനിക്ക് ഭഗവത് കരുണയാൽ കിട്ടുന്നവ കൊണ്ട് സംതൃപ്തനാണ് അയാൾ. വിഷയസുഖങ്ങൾ കിട്ടാതെ വന്നാൽ കോപിക്കുന്ന സ്വഭാവമല്ല അയാൾക്കുള്ളത്. കോപിക്കില്ല. അയാൾ ഇന്ദ്രിയ വിഷയങ്ങൾ നേടാൻ വേണ്ടി പ്രയത്നിക്കില്ല. ഇങ്ങനെ അഹംഭാവമുക്തനായ അയാൾക്ക് ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി തീരെ നശിക്കും. ബ്രഹ്മത്തിന്റെ സാക്ഷാത്കാര പദത്തിലെത്തുകയും ചെയ്യും. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ. ജീവിതത്തിന്റെ ഭൗതിക സങ്കല്പത്തിൽ നിന്ന് വിമുക്തനായ മനുഷ്യന് ശാന്തി ലഭിക്കും. അസ്വസ്ഥനാവില്ല ഒരിക്കലും. ശ്ലോകമുണ്ടല്ലേ, 2:70 എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാക്കാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്, അല്ലാതെ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവന് അല്ല എന്ന്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ് എന്ന് നമുക്ക് അറിയണം അല്ലെ. ശരിക്കും പറഞ്ഞാല് ഉണ്ടല്ലോ, ഈ ഒരു ഭക്തന്റെ യാത്രയുണ്ടല്ലോ വളരെ സാഹസികമാണെന്നാ പറയാ. അത് ബ്രഹ്മമുഹൂർത്തം മുതല് ഇങ്ങനെ ഒരു ദിവസം മുഴുവനും അല്ലെ ഭഗവത് സേവനത്തിൽ ഉപയോഗിക്കാൻ. അപ്പോൾ ആ ദിവസം തന്നെ മനോഹരാവും. ഈ വിധത്തില് ഭക്തിയോഗി എന്ന് അഭിമാനിക്കും അല്ലെ. ഭക്തി പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതിന് ഒരു ബ്രേക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ നമ്മൾ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തുക. അത് കഴിഞ്ഞാലും പിന്നെയും അവിടുന്ന് അഡ്വാൻസ് ലെവലിലേക്ക് നമുക്ക് പോകണം. സായുജ്യം. ബ്രഹ്മഭൂതാവസ്ഥ ഒന്നുകൂടെ പറയാം. ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറഞ്ഞാല്
നമ്മള് ആ ഭഗവാൻ എന്നുള്ള ആ സാക്ഷാത്കാരത്തിലേക്ക് വരിക. ബ്രഹ്മൻ എന്ന് നമ്മൾ പറഞ്ഞു ഭഗവാനെ ആ സാക്ഷാത്കരിക്കുക. 3 വിധത്തിലാണ് ആളുകൾ സാക്ഷാത്കരിക്കുക. ലോവർ ലെവലിൽ ഉള്ളവര് യോഗികളൊക്കെ അങ്ങനെ എന്ന് വെച്ചാൽ ഇംപേഴ്സണലിസ്റ്റ് എന്ന് പറയും. എന്താ പറയാ, അവ്യക്തികവാദികളൊക്കെ ഭഗവാനെ ഈശ്വരനെ ഈ ബ്രഹ്മൻ സ്റ്റേജിലാണ് സാക്ഷാത്കരിക്കുള്ളൂ. അവരെന്താ അറിയോ ചെയ്യുക, അവര് സായുജ്യാണ് അവര് ആഗ്രഹിക്കണേ. ഭഗവാനിൽ ചെന്ന് ചേരുക എന്നുള്ളതാണ്, മെർജ് ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. പക്ഷെ ഒരു ഭക്തൻ എന്താ ചെയ്യുക, ഈ സായുജ്യത്തിൽ നമ്മുടെ തന്നെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നുണ്ട് സായുജ്യാവുമ്പോ, അത് ലയിക്കുമ്പോൾ. പക്ഷെ അങ്ങനെ വരുമ്പോ ഡിവോഷണൽ സർവീസ് ചെയ്യാൻ സാധിക്കില്ല. ഭക്തൻ അങ്ങനെയല്ല ആഗ്രഹിക്കുക, ഭഗവാന്റെ ദാസനായി തന്നെ എന്നാല് ശ്രേഷ്ഠമായിട്ടുള്ള ആത്മീയ തലത്തിൽ കൃഷ്ണ മാതാജി. സ്ഥിതനാവാൻ ആഗ്രഹിക്കും. മാതാജി ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോണു. ഹരേ കൃഷ്ണ. അപ്പോ ഈ ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറഞ്ഞാല് ഈ എല്ലാ ദോഷങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഈ യോഗിയുടെ തലത്തിലൊക്കെ എത്തണത് എന്ന് പറയില്ലേ, അങ്ങനെ ബ്രഹ്മത്തിന്റെ സാക്ഷാത്കാരം വരെ എത്തിയിട്ടുള്ളൂ. പിന്നീട് പരമാത്മാവിന്റെ സാക്ഷാത്കാരമുണ്ട്, പിന്നീട് ഭഗവാൻ എന്നുള്ള സാക്ഷാത്കാരമുണ്ട്. അത് ഭക്തി യോഗിയുടെ തലത്തിലേക്ക് എത്തിയവർക്കാണ് ഭഗവാൻ എന്നുള്ള രീതിയിൽ ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ പറ്റുന്നത്. ഇവിടെ ഈ യോഗി തലത്തിലെത്തിയ ആള് ബ്രഹ്മഭൂത അവസ്ഥയിലാണ് എത്തുന്നത്, രാഗദ്വേഷരഹിതനായിട്ട്. ആദ്യം വിശുദ്ധനാവും, ഡിവോഷണൽ സർവീസ് ചെയ്ത് അയാൾ പ്യുവർ ആവും. കാരണം എന്താ, ഡിവോഷണൽ സർവീസ് ചെയ്യുമ്പോ പ്യുവർ ആവുന്ന എന്താ പറയണേ, ഭഗവാൻ പ്യുവർ ആണ് അല്ലെ. അപ്പൊ ഭഗവാനുമായിട്ട് അസോസിയേറ്റ് ആവുമ്പോൾ നമ്മളും പ്യുവർ ആവും. അതാണ് വിശുദ്ധനാവണത്. അങ്ങനെ മനോനിയന്ത്രണവും ഭോഗവിഷയാസക്തി കുറയ്ക്കലും രാഗദ്വേഷങ്ങളും ഉപേക്ഷിക്കലും ഒക്കെ ചെയ്തിട്ട് അതിൽ കുറെ കാര്യങ്ങൾ ഇവിടെ പറയണ്ടല്ലേ. വിജന സ്ഥലത്ത് താമസിക്കുക, വിരക്തനാവുക, മിഥ്യാഹങ്കാരം ഇല്ലാതിരിക്കുക, മതം ഇല്ല, മിഥ്യാഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം, ഇതൊക്കെ ഒഴിഞ്ഞിട്ട് ഒന്നിനോടും എന്താ പറയാ ഉടമസ്ഥാവകാശ ബോധോ ഒന്നുമില്ലാതെ ശാന്തനായി തീർന്നിട്ട് ആത്മസാക്ഷാത്കാരം. എങ്ങനെയാണ് സാക്ഷാത്കരിക്കണേ, യോഗികള് ബ്രഹ്മഭൂതാവസ്ഥയില് ബ്രഹ്മം എന്നുള്ള ആ സാക്ഷാത്കാരമാണ് അവർക്ക് ഉണ്ടാവുന്നത്. അവര് എവിടേക്കാ, അവർക്ക് പിന്നീട് എന്താ ലാസ്റ്റ് എന്താ ഉണ്ടാവണേ, അവർക്ക് സായുജ്യ മുക്തിയിലേക്കാണ് അവര് പോണത്. ആ സായുജ്യ മുക്തി എന്ന് പറഞ്ഞാല് ഒരാളുടെ ആ വ്യക്തിത്വം തന്നെ ഇല്ല, മെർജായി, അതിൽ മെർജായി, ആ ബ്രഹ്മ ജ്യോതിസില് മെർജായി കഴിഞ്ഞു. പക്ഷേ അപ്പൊ പിന്നെ എങ്ങനെ ഇവര് ഈ ഭഗവത് സേവനം അവർക്ക് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ അവർക്ക് ഈ വ്യക്തിത്വം ഇല്ലല്ലോ. നേരെ മറിച്ച് ഒരു ഭക്തനാണെന്നുണ്ടെങ്കിൽ ഭക്തൻ എപ്പോഴും ദാസനായിട്ട് തുടരാനാണ് ആഗ്രഹിക്കുക. ഭഗവാൻ എപ്പോഴും യജമാനൻ അല്ലെ, മാസ്റ്റർ, നമ്മൾ സെർവന്റ്. അങ്ങനെ ആ ആത്മീയ തലത്തിലാണ് സ്ഥിതി ചെയ്തുകൊണ്ട് നമ്മളപ്പോ ചെയ്യുന്നുണ്ടാവുക. എന്നുവെച്ചാ 5 തരം മുക്തി ഉണ്ട്. സായുജ്യം, സാരൂപ്യം, അതൊക്കെ നമുക്കറിയാം. അപ്പൊ അതില് സായുജ്യമാണ് ഈ യോഗികളുടെ തലത്തിലുള്ളവര്, ബ്രഹ്മഭൂതാവസ്ഥ കിട്ടുന്നവര് അതാണ് ഈ സായുജ്യ മുക്തിയാണ് അവർക്ക് കിട്ടുക. ക്ലിയർ ആവുണ്ടോ മാതാജി പറയുമ്പോ? വ്യക്തമുണ്ടോ? ക്ലിയർ ആവുന്നുണ്ടോ മാതാജി? മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറയുന്നത് യോഗികൾക്ക് ഉണ്ടാവണതാണ്. അപ്പൊ അവിടെ നമ്മുടെ ഭക്തിയുക്ത സേവനവുമായി ബന്ധപ്പെടുമ്പോ ഇല്ല, ഭക്തി യോഗികളുടെ അല്ല. അത് ഇനി അഡ്വാൻസ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇനി ജ്ഞാനയോഗി എന്നും പറയാം. ഇവര് ജ്ഞാനയോഗിയാ, ടഫ് ടാസ്ക്. ഇവരുടെ വഴികൾ വളരെ ബുദ്ധിമുട്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പറയൂ, ചോദിക്കൂ. മാതാജിയുടെ സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകണമെന്ന് തോന്നണു. നെറ്റിന്റെ ഇഷ്യൂ ആണോ?
എനിക്ക് മാത്രമാണോ എന്ന് അറിഞ്ഞൂടാ. അല്ല എല്ലാം വളരെ കട്ടാവുന്നുണ്ട്. എന്റെ ആദാച്ചിക്ക് മാത്രം തോന്നുന്നു. അല്ല കട്ടാവുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നില്ല ഇടയ്ക്ക്. അതെ, അതെ അല്ലേ? കട്ടാവുന്നുണ്ട്. നെറ്റൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. കേൾക്കണില്ല എന്ന് മോനെ, ശരിക്കും കേൾക്കണില്ല. വീഡിയോ ഓഫ് ചെയ്താ ശരിയാവും വേണമെങ്കിൽ അല്ലേ? നോക്കട്ടെ. പക്ഷെ ഇപ്പൊ ശരിയായിട്ടുണ്ട് മാതാജി, ഇപ്പം കേൾക്കുന്നുണ്ട്. ആണോ? ഹരേ കൃഷ്ണ. അപ്പോ എന്താ പറയണേ, 53 ഇതിവിടെ എന്താ പറഞ്ഞേ? വിശുദ്ധ ബുദ്ധിമാനാകുന്ന വ്യക്തി സാത്വികനായിരിക്കും. അയാൾ മനോനിയന്ത്രണം ചെയ്യുകയും സദാ ധ്യാനനിരതനാവുകയും ചെയ്യും. ഭോഗവിഷയങ്ങളിൽ ആസക്തനാവില്ല. അയാളുടെ പ്രവൃത്തികൾ രാഗദ്വേഷരഹിതങ്ങളായിരിക്കും. അഹംഭാവമുക്തനായ അയാൾക്ക് ഭൗതിക വസ്തുക്കളോടുള്ള ആസക്തി തീരെ നശിക്കും. ബ്രഹ്മത്തിന്റെ സാക്ഷാത്കാര പദത്തിലെത്തുകയും ചെയ്യും. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ. അയാള് ജ്ഞാനയോഗിയായിരിക്കുന്ന അയാള് ഈ ബ്രഹ്മത്തിന്റെ സാക്ഷാത്കാരാണ് അയാൾക്ക് കിട്ടുന്നത് അല്ലെ? ഏറ്റവും ലോവർ ലെവലിലുള്ള സാക്ഷാത്കാരാണ് ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. അങ്ങനെയാണ് 3 സാക്ഷാത്കാരങ്ങള്. അപ്പൊ ആ ബ്രഹ്മത്തിന്റെ സാക്ഷാത്കാര പദത്തിലെത്തും. അതാണ് ബ്രഹ്മഭൂതാവസ്ഥ. 54 ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഭഗവാൻ പറയാണ് എന്താ മാതാജി? അപ്പോഴാണ് ഭക്തിയുക്ത സേവനം വരുന്നത്. അതെ, ബ്രഹ്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തിയും പരമാനന്ദം അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ഈ ജ്ഞാനയോഗി ഉണ്ടല്ലോ, ഇയാളിപ്പോ ജ്ഞാനയോഗിയാണ്. ഈ ജ്ഞാനയോഗി എങ്ങനെ ഒരു ഭക്തി യോഗി ആകുന്നു എന്നുള്ള ആ മാറ്റം പറയുന്നുണ്ട്. ഭഗവാനെ അറിയും, ഭഗവത് അംശമായ ആത്മാവിനെ അറിയും. ഭക്തന്റെ ജീവിതത്തില് ഈ ബ്രഹ്മഭൂത അവസ്ഥയ്ക്ക് ശേഷവും ധാരാളം പുരോഗമിക്കണം. ജ്ഞാനയോഗിക്ക് അങ്ങനെയില്ല. ഈ എന്താ പറയാ, സാഹസിക ജീവിതാണ് അല്ലെ? പരിധിയില്ലാത്ത സമുദ്രം പോലെ ആണ് ഈ ഡിവോഷണൽ സർവീസ് ഉള്ളത്. എന്നാൽ ബ്രഹ്മഭൂതാവസ്ഥ ഈ സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലാണ്. പക്ഷേ ഈ എന്താ പറയാ, അവർക്ക് ഭഗവാനോട് സേവനം ചെയ്യാനൊന്നും പറ്റില്ല. ലാസ്റ്റ് മരണശേഷം ഉള്ള കാര്യമാണ് കേട്ടോ. അവർക്ക് ബ്രഹ്മഭൂതാവസ്ഥയിൽ ജീവിക്കണവർക്ക് അങ്ങനെ, ജ്ഞാനയോഗിക്ക് അത്ര വരെ പോവാനുള്ള വഴിയുള്ളൂ. നമ്മൾക്ക് ഭക്തി യോഗിക്കാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ മുകളിലേക്ക് പോകാൻ പറ്റും. അപ്പൊ ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേരുമ്പോ, ഏത് ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിച്ചേരുമ്പോ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിക്കും, പരമാനന്ദവും അനുഭവിക്കും. അയാൾക്ക് പിന്നെ ദുഃഖങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നുമില്ല. സർവഭൂതങ്ങളെ സമഭാവനയോടെ കാണും. പിന്നെ ഈ നിലയിലെ വിശുദ്ധ ഭക്തിയോടെ ഭഗവത് സേവനത്തിൽ ഇവിടെ മുഴുകുന്നുണ്ട്. ഇവിടെ ഇരിക്കുമ്പോ മരണശേഷം ഉണ്ടാവില്ല. പരമസത്തയോടുള്ള ഏകീഭാവമായ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തുക എന്നതാണ് വ്യക്തിശൂന്യവാദിയെ സംബന്ധിച്ചിടത്തോളം അന്തിമമായിട്ട്. അവർക്ക് അവിടം വരെയുള്ളൂ പോവാൻ പറ്റുക. അവരുടെ അന്തിമ ലക്ഷ്യം അത്ര തന്നെയുള്ളൂ. ആ ഏകീഭാവം, പരമസത്ത, ആ ബ്രഹ്മജ്യോതിസില് ലയിക്കുക, മെർജ് ചെയ്യുക. അത് മാത്രമേ ഉള്ളൂ അവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയാണ് അവര്. അപ്പൊ വ്യക്തിഗതവാദിയും ശുദ്ധഭക്തനുമായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ശുദ്ധഭക്തിയുത സേവനത്തിൽ മുഴുകാൻ ഇനിയും സഞ്ചരിക്കണം. അപ്പോ വ്യക്തിത്വം ഇല്ലാതാവും അല്ലെ? ലയിച്ചു കഴിയുമ്പോ വ്യക്തിത്വം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ ഭഗവാന് സേവനം അനുഷ്ഠിക്കുക? അപ്പോ ഒരു പരമഭക്തന് എന്താ വേണ്ടേ? എല്ലാ കാലവും ഭഗവത് സേവനം അനുഷ്ഠിക്കണം. അല്ലാതെ എങ്ങനെ ബ്രഹ്മജ്യോതിയിൽ ലയിച്ചൊന്നും ഇരിക്കേണ്ട. ഭഗവത് സേവന കർമ്മത്തിൽ ഏർപ്പെടുന്നവൻ മുമ്പ് തന്നെ മുക്തിപദം എന്ന ബ്രഹ്മഭൂതാവസ്ഥ, പരമസത്തയോടുള്ള ഏകീഭാവം പ്രാപിച്ചിരിക്കും എന്നർത്ഥം. അപ്പോ ഭക്തി ഇതിൽ വരുമ്പോ എന്താ പറയാ,
മനസ്സ്, ഇന്ദ്രിയം എല്ലാം ആനന്ദം അനുഭവിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട് അല്ലെ? പൂർണ്ണ ഭക്തി ഭാവന എന്നൊക്കെ പറയും. അപ്പോ ഇപ്പൊ പറയുന്നില്ലേ ഈ ഭഗവത് സേവന കർമ്മത്തിൽ ഏർപ്പെടുന്നവൻ മുമ്പ് തന്നെ മുക്തിപദമെന്ന ബ്രഹ്മഭൂതാവസ്ഥ പരമസത്തയോടുള്ള ഏകീഭാവം പ്രാപിച്ചിരിക്കും എന്നർത്ഥം. അപ്പൊ ഭഗവാനുമായിട്ട് നമ്മൾ കണക്റ്റ് ആവൂലോ. അതായത് പറയില്ലേ ഈശോപനിഷത്തിലെ ധ്യാന മന്ത്രല്ലേ, പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത് നമുക്കറിയാം. അപ്പോ ഭക്തൻ ഈ പൂർണ്ണത്തോട് അടുക്കുകയാണ് ചെയ്യണത്. ഈ പരിപൂർണനായിരിക്കുന്ന ആ ഭഗവാനോട് അടുക്കുമ്പോഴ് ആ ഭക്തനും സ്വയം പരിപൂർണനായി അനുഭവപ്പെടും. അപ്പൊ പൂർണ്ണ സംതൃപ്തി ഉണ്ടാവും, മറ്റൊരാഗ്രഹം ഉണ്ടാവില്ല അല്ലെ? ഇപ്പൊ നമുക്കിപ്പോ ഒരു ഉദാഹരണം, ടിപ്പിക്കൽ എക്സാമ്പിൾ പറയുകയാണെന്ന് വെച്ചാല്, ഇപ്പൊ ഒരു നമ്മളിപ്പോ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രസാദം, ഒരു ഫുള്ള് ഥാലിയിൽ പ്രസാദം നമുക്ക് കിട്ടി. നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് ഫുള്ളായി വയറ്. അത് കഴിഞ്ഞ് വീണ്ടും നമുക്കൊരു ഥാലി കൊണ്ടുവന്ന് മുമ്പിൽ വെച്ചു വിചാരിക്കുക, നമുക്കിനി ഒട്ടുമേ കഴിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഇരിക്കണ വേളയില് നമ്മള് ഒരു ലഡ്ഡു അതിൽ നിന്ന് താഴെ ഉരുണ്ട് വീണ് പൊട്ടിപ്പോയി, നമുക്ക് വല്ല സങ്കടം ഉണ്ടാവോ? സങ്കടം ഉണ്ടാവില്ല. നേരെ മറിച്ച് വിശന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ലഡ്ഡു താഴെ വീണ് പൊട്ടുമ്പോ സങ്കടമായി അല്ലെ? അതുപോലെയാണ് ഈ ഭക്തൻ ഡിവോഷണൽ സർവീസ് ചെയ്തിട്ട് ആ സമ്പൂർണനായിട്ടുള്ള ആ ഭഗവാനുമായിട്ട് അസോസിയേറ്റഡ് ആവുമ്പോൾ അദ്ദേഹവും പരിപൂർണനായി, ആ ഭക്തനും സമ്പൂർണത കൈവരുമ്പോൾ സംതൃപ്തിയായി, പിന്നെ ഒന്നിനോടും ആഗ്രഹമില്ല അല്ലെ? ഈ പ്രസാദം നിറച്ച ഥാലിന്ന് ലഡ്ഡു വീണ് പൊട്ടിയാല് വല്ല സങ്കടം ഉണ്ടോ? നമുക്ക് ഫുള്ളായിട്ടായിരിക്കണേ നമ്മള്. അതുപോലെ ഇപ്പോ ഭക്തിയുത സേവനത്തിൽ തികഞ്ഞ സംതൃപ്തി ലഭിച്ച ഒരാൾക്ക് പിന്നെ മറ്റൊന്നിലും ആഗ്രഹം ഉണ്ടാവില്ല, കൂടുതൽ കൂടുതൽ സേവനം ചെയ്യാം. അപ്പോ എപ്പോഴും ഭഗവത് സ്മരണ. ശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താ? എപ്പോഴും ഭഗവത് സ്മരണ, എങ്ങനെ ഭഗവാനെ സന്തോഷിപ്പിക്കാം എന്നുള്ള ചിന്ത മാത്രമാണ് എല്ലാ നേരവും ഉണ്ടാവുക. അത്രയ്ക്കൊന്നും ഈ ജ്ഞാനയോഗികൾക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോ ഉന്നതമായ ആധ്യാത്മിക പരീക്ഷണത്തിൽ വ്യത്യാസം നിലനിൽക്കുന്നതായിട്ട് കാണാം എന്ന് പറയുന്നുണ്ട് ഇവിടെ അല്ലെ? നിരപേക്ഷ സങ്കല്പത്തില് സേവ്യ സേവക ഭേദം ഇല്ലാതാവും. പിന്നെ അവരുടെ കാര്യത്തില് ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിയവരുടെ കാര്യം ഭൗതിക ജീവിത ദൃഷ്ട്യാ ഇന്ദ്രിയ സുഖപൂർത്തിക്കായി പ്രവർത്തിക്കുന്നവർക്ക് ദുഃഖം ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഇന്ദ്രിയ തൃപ്തി വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര പരിശ്രമിക്കണോ അത്രയ്ക്ക് നമുക്ക് ദുഃഖം കൂടുതൽ ഉണ്ടാവുകയുള്ളൂ. നിരപേക്ഷ ലോകത്തോ ശുദ്ധഭക്തിയോടെ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ദുഃഖങ്ങളില്ല. നമ്മള് ഈ ഭൗതികത എന്നുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് ഉയർന്നു അല്ലെ? അലൗകികമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഉയർന്നിട്ട് നമ്മൾ പിന്നെ അവിടെ എന്ത് ചെയ്യുമ്പോഴും എന്ത് കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും അതൊക്കെ പ്യുവറാണ് അല്ലെ? അതിന് ദുഃഖങ്ങളില്ല, അതിന് പിന്നെ പ്രതികരണം ഇല്ല. കൃഷ്ണാവബോധ നിഷ്ഠനായ ഭക്തന് ആഗ്രഹത്തിനോ ആവലാതിക്കോ കാരണമുണ്ടാവില്ല. ഈശ്വരൻ പരിപൂർണനാകയാൽ ഭഗവത് സേവന നിരതനായ ജീവാത്മാവും സ്വയം പരിപൂർണനാണ്. അതുപോലെ മാലിന്യമെല്ലാം നീങ്ങിക്കഴിഞ്ഞ പുഴ പോലെയാണ് അയാൾ, വിശുദ്ധനായി പിന്നെ അല്ലെ? ആ ഭഗവാന്റെ ആ വിശുദ്ധിയൊക്കെ നമ്മളിലേക്കും റിലീസായി കിട്ടും. കൃഷ്ണനെ കുറിച്ചല്ലാതെ വേറെ യാതൊരു ചിന്തയും ഇല്ലാത്തതിനാൽ ശുദ്ധഭക്തൻ എപ്പോഴും സന്തുഷ്ടനാണ്. ഭഗവത് സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയത് കൊണ്ട് അയാൾ നഷ്ടത്തിൽ ദുഃഖിക്കുകയോ ലാഭത്തിനായി ആഗ്രഹിക്കുകയോ ഇല്ല. ഓരോ ജീവസത്തയും ഭഗവത് അംശമാകയാൽ എന്നേക്കും അവിടുത്തെ സേവകനാണെന്ന് അറിയുന്ന അയാൾക്ക് ഭൗതിക സുഖങ്ങളിൽ താല്പര്യം ഉണ്ടാവില്ല. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒരാളെ ഉത്കൃഷ്ടനെന്നോ മറ്റൊരാളെ അധമനെന്നോ അയാൾ കരുതില്ല അല്ലെ? ആ തലത്തിലെത്തിയ ആൾക്ക് കുറെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കുറെ ആഭരണമൊക്കെ ഇട്ടിട്ട് ഒരാള് വന്ന അയാളെ വലിയ കാര്യം, ഒരു ദരിദ്രനായിട്ട് മുഷിഞ്ഞ കുപ്പായൊക്കെ ഇട്ട് വന്ന അയാളെ വിലയില്ല. അങ്ങനെയൊന്നും ആ ഭക്തന് വേർതിരിവുണ്ടാവില്ല. ഉത്തമ അധമ സ്ഥിതികൾ ക്ഷണികങ്ങളാണ്. അത്തരം ക്ഷണികങ്ങളായ ആവിർഭാവ തിരോഭാവങ്ങൾ ഭക്തന് ബാധകമല്ല. ഭക്തൻ എന്ന് പറഞ്ഞ ഡിവോഷണൽ സർവീസിൽ എത്തിയ ഒരാള് എങ്ങനെയായാലും അനുഗ്രഹീതൻ തന്നെയാണ്, ബ്ലിസ്ഫുൾ ആണ് അല്ലെ? മുഴുവൻ ദിവസവും ആ ആള് ആനന്ദത്തിലായിരിക്കും. ഭൗതിക തലത്തിലെ കർമ്മത്തിന് ദുഃഖമാണ് ഫലം.
ആ, അപ്പോ ഈ അനുഗ്രഹ വർഷം ചൊരിഞ്ഞു കിട്ടുന്നത് എപ്പോഴാ? ആത്മീയ തലത്തിൽ എത്തുമ്പോഴാണ്, അല്ലെ? ഡിവോഷണൽ സർവീസ് ചെയ്യുന്നവർക്ക് അറിയാം, അവര് ഒട്ടും ക്ഷീണിക്കില്ല. എത്ര ഭഗവാന് വേണ്ടിയിട്ട് എത്ര സേവനം ചെയ്യണോ കൂടുതൽ കൂടുതൽ അവർക്ക് എനർജി ഉണ്ടാവുകയാണ് ചെയ്യുക, അല്ലെ? അല്ലാതെ കുറയില്ല. പരിശുദ്ധ ഭക്തൻ എവിടെ പോയാലും എല്ലാവരിലും അവര് കൃഷ്ണഭക്തി ചൊരിയാണ് ചെയ്യുക. ശ്രീല പ്രഭുപാദ് അങ്ങനെയായിരുന്നു, അല്ലെ? അലൗകിക തലത്തിലെത്തിയ ആ ഭക്തന് വേർതിരിവുകൾ ഉണ്ടാവില്ല. എല്ലാവർക്കും ഒരുപോലെ കാരുണ്യം നൽകും. സർവേഷു ഭൂതേഷു എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെ? എല്ലാ സർവഭൂതങ്ങളിലും സമഭാവനയായിരിക്കും അയാൾക്ക്. പൊന്നിനും കല്ലിനും ഒരേ വിലയെ കൽപ്പിക്കൂ, അല്ലെ? അവർക്കങ്ങു രത്നം ചരൽക്കല്ലുപോലെ, ഉരങ്കാക്ഷിമാരോ മരപ്പാവ പോലെ എന്നുള്ള വരികൾ നമ്മൾക്കറിയാം. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ. പൊന്നിനും കല്ലിനും ഒക്കെ ഒരേ വിലയെ കൽപ്പിക്കുള്ളൂ. അതാണ് ബ്രഹ്മഭൂതാവസ്ഥ. വിശുദ്ധ ഭക്തനായ ഭക്തന് എളുപ്പത്തിൽ ഇവിടെ എത്താൻ കഴിയും. ഈ നിലയിൽ പരബ്രഹ്മത്തിൽ ലയിച്ച് സ്വന്തം വ്യക്തിത്വം നശിപ്പിക്കുന്നത് നരകതുല്യമായും സ്വർഗരാജ്യപ്രാപ്തി ആകാശപുഷ്പമായും ഇന്ദ്രിയങ്ങൾ പാമ്പിന്റെ തകർന്ന വിഷപ്പല്ലുകളായും അനുഭവപ്പെടും. ഇപ്പോ ബ്രഹ്മഭൂതാവസ്ഥ, ഒരു ഭക്തന് ഈ ബ്രഹ്മഭൂതാവസ്ഥയൊക്കെ പെട്ടെന്ന് പ്രാപിക്കാൻ പറ്റും, എളുപ്പത്തിൽ എത്താൻ പറ്റും. അങ്ങനെ ബ്രഹ്മത്തിൽ ലയിച്ച് സ്വന്തം വ്യക്തിത്വം നശിപ്പിക്കാൻ പക്ഷേ ഒരു ഭക്തൻ ആഗ്രഹിക്കില്ല. ഹരേ കൃഷ്ണ. കേൾക്കാമോ മാതാജി? കേൾക്കാമോ? മാതാജി ഇപ്പൊ കേൾക്കാം. കുഴപ്പമില്ല മാതാജി, ഇപ്പൊ കുഴപ്പമില്ല. വീഡിയോ ഓഫ് ചെയ്തപ്പോ കുഴപ്പമില്ല അല്ലെ? ആ ഓക്കെ. അപ്പോ അപ്പോഴ് ആ ഭക്തൻ ഉണ്ടല്ലോ, ആ ഭക്തൻ ഒരിക്കലും പരബ്രഹ്മത്തിൽ ലയിക്കാൻ, ആ സായുജ്യം എന്നുള്ള ആ കൺസെപ്റ്റ് ഭക്തൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം സ്വന്തം വ്യക്തിത്വം നശിപ്പിച്ച പിന്നെ ഡിവോഷണൽ സർവീസിന് പറ്റില്ല, അല്ലെ? ഈ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞ അത് ആകാശപുഷ്പം പോലെയാ ഒരു ഭക്തന്. ഇന്ദ്രിയങ്ങളൊക്കെ അല്ലെങ്കിലും സർപ്പങ്ങളെന്നാ പറയാ ഇന്ദ്രിയങ്ങള്, അല്ലെ? അപ്പൊ ഇപ്പോഴോ ഈ ഭക്തനായി കഴിയുമ്പോഴോ വിഷപ്പല്ലുകള് തകർന്ന പാമ്പിന്റെ പോലെ. അപ്പൊ അങ്ങനെയുള്ള പാമ്പ് പിന്നെ കടിച്ചാല് കുഴപ്പമില്ല, അല്ലെ? പല്ലില്ലല്ലോ. വിഷപ്പല്ലുകൾ തകർന്ന സർപ്പത്തെ പോലെ ആത്മനിയന്ത്രിതങ്ങളായ ഇന്ദ്രിയങ്ങളെയും ഭയപ്പെടാനില്ല. ഭൗതിക വിഷബാധയേറ്റ മനുഷ്യനെ പ്രപഞ്ചം ദുരിതപൂർണമാവുന്നുള്ളൂ. അപ്പൊ ഭൗതികതയിൽ കിടക്കണ മനുഷ്യന് ഈ ഇവിടെ ദുരിതം തന്നെ കിട്ടുള്ളൂ, അല്ലെ? എന്നാ ഭക്തനോ ലോകം വ്യോമത്തെ പോലെയോ വൈകുണ്ഠത്തെ പോലെയോ മഹിമയിട്ടതാണ്, അല്ലെ? ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഇവിടം വൃന്ദാവനമാക്കാൻ പറ്റും ഭക്തന്, അല്ലെ? ഇവിടെ ദുഃഖാലയം അശാശ്വതം എന്നുള്ളതൊക്കെ മാറ്റിയിട്ട് ഒരു ഭക്തന് അത് വൈകുണ്ഠമാക്കാൻ സാധിക്കും ഇവിടം തന്നെ. ഭക്തന് ലോകം പരവ്യോമത്തെ പോലെയോ വൈകുണ്ഠത്തെ പോലെയോ മഹിമയുറ്റതാണ്. ഈ ഭൗതിക വിശ്വത്തിലെ ഏറ്റവും വിശിഷ്ടനായ വ്യക്തിയും ഭക്തന്റെ ദൃഷ്ടിയിൽ ഒരു എറുമ്പിനേക്കാൾ മാന്യനല്ലതാനും, അല്ലെ? ഈ ഭൗതികതയില് വലിയ വിശിഷ്ടന് വലിയ പദവിയുണ്ട്, പണമുണ്ട്, അങ്ങനെയൊക്കെ ഉള്ള ഇത് ഭക്തന്റെ ദൃഷ്ടിയിലോ ഒരു ഉറുമ്പിന്റെ വില തന്നെയുള്ളൂ. ഈ നിലയിൽ എത്തിച്ചേരാൻ ഇന്നത്തെ കാലഘട്ടത്തിന് ഉചിതമായ വിശുദ്ധ ഭക്തിയുത സേവനം പ്രചരിപ്പിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കരുണയെ സഹായമുള്ളൂ. ഇപ്പോ പറയാണ്, ഈ ബ്രഹ്മഭൂതാവസ്ഥയിലെത്തിയ ആ ജ്ഞാനയോഗി ഉണ്ടല്ലോ, ആ ജ്ഞാനയോഗി ഈ ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിച്ചു, അല്ലെ? പക്ഷെ വിശുദ്ധനായ ഭക്തന് ഇത് സോ ഈസിയാണ് ഈ ബ്രഹ്മഭൂതാവസ്ഥ എന്നുള്ളത്. പക്ഷെ ഭക്തൻ ശരിക്കും ഭക്തൻ അത് ബ്രഹ്മഭൂതാവസ്ഥയല്ല ആഗ്രഹിക്കണത്, അത് നരകതുല്യായിട്ടാ തോന്നണത്, വ്യക്തിത്വം നശിപ്പിച്ചു കഴിഞ്ഞിട്ടുള്ള സായുജ്യം. അപ്പൊ ഭക്തൻ അതിൻ്റെയും അപ്പുറത്തേക്ക് ആണ് ആഗ്രഹിക്കണത്. അതിന്റെ അപ്പുറത്ത് കൃഷ്ണലോകത്തിലേക്ക് പോകണം. അപ്പോഴവിടെയാണ് ഭഗവാനെ സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുന്നുള്ളൂ. അതാണ് ഭക്തന്റെ ആഗ്രഹം. ഇനി കുറച്ചുകൂടി ആഴത്തിൽ പറയാണ്, ഭക്തൻ ഭഗവാനെ അറിയുന്നു. അതാണ് ഇവിടുത്തെ ഒന്ന് വായിക്കാട്ടോ. പരമസത്തയോടുള്ള ഏകീഭാവമായ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തുക എന്നതാണ് വ്യക്തിശൂന്യവാദിയെ സംബന്ധിച്ചിടത്തോളം അന്തിമമായിട്ടുള്ളത്. അപ്പൊ പരമസത്തയുമായിട്ട് ഏകീഭവിക്കണം അവർക്ക്. അത് അജ്ഞാനയോഗിക്ക് അതാ ആഗ്രഹം, ഭഗവാനോട് അങ്ങിട്ട് ഏകീകരിക്കുക എന്നുള്ളതാണ്.
വ്യക്തിഗതവാദിയും ശുദ്ധ ഭക്തനുമായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ശുദ്ധ ഭക്തി യുത സേവനത്തിൽ മുഴുകാൻ ഇനിയും സഞ്ചരിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്കോ ഭക്തന് ബ്രഹ്മഭൂതാവസ്ഥയൊക്കെ ഈസി ആയിട്ട് എത്താനും പറ്റും. മാത്രമല്ല അതിനേക്കാൾ അപ്പുറത്തേക്കാണ് അയാൾക്ക് ആഗ്രഹം പോകാന്. അല്ലാതെ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിയിട്ട് എന്താ പറയാ, ആ ബ്രഹ്മ ജ്യോതിസിൽ ലയിക്കാനൊന്നുമല്ല ഒരു ഭക്തന്റെ ആഗ്രഹം. അവിടെ നിന്നും സഞ്ചരിക്കണം. ഭഗവത് സേവന കർമ്മത്തിൽ ഏർപ്പെടുന്നവൻ മുമ്പ് തന്നെ മുക്തിപദം എന്ന ബ്രഹ്മഭൂതാവസ്ഥ പ്രാപിച്ചിരിക്കും. അപ്പൊ ഡിവോഷണൽ സർവീസിൽ ഏർപ്പെട്ടിട്ടുള്ള ആ ഭക്തനുണ്ടല്ലോ, മുമ്പേ തന്നെ എളുപ്പത്തിൽ ഈ ബ്രഹ്മബോധാവസ്ഥയൊക്കെ പ്രാപിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ കൃഷ്ണനെ കുറിച്ചല്ലാതെ വേറെ യാതൊരു ചിന്തയും ഇല്ലാത്തതിനാൽ ശുദ്ധഭക്തൻ എപ്പോഴും സന്തുഷ്ടനാണ്. ഭഗവത് സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയത് കൊണ്ട് അയാൾ നഷ്ടത്തിൽ ദുഃഖിക്കുകയില്ല, ലാഭത്തിൽ ആഗ്രഹിക്കില്ല. അയാൾ പൊന്നിനും കല്ലിനും ഒരേ വിലയെ കൽപ്പിക്കൂ. ഇതാണ് ബ്രഹ്മഭൂതാവസ്ഥ. അപ്പൊ ഭക്തൻ ഇവിടുന്ന് ഇനി പോണം കേട്ടോ, ഇനിയും പോണം. ബ്രഹ്മഭൂതാവസ്ഥ ജ്ഞാനയോഗിക്ക് ഇവിടം വരെയുള്ളൂ, ഇവിടെ ഫുൾ സ്റ്റോപ്പ്. വിശുദ്ധനായ ഭക്തന് എളുപ്പത്തിൽ ഇവിടെ എത്താൻ കഴിയും. ഈ നിലയിൽ പരബ്രഹ്മത്തിൽ ലയിച്ച് സ്വന്തം വ്യക്തിത്വം നശിപ്പിക്കുന്നത് നരകതുല്യമായും സ്വർഗരാജ്യപ്രാപ്തി ആകാശപുഷ്പമായും ഇന്ദ്രിയങ്ങൾ പാമ്പിന്റെ തകർന്ന വിഷപ്പല്ലുകളായും അനുഭവപ്പെടും. വിഷപ്പല്ലുകൾ തകർന്ന സർപ്പത്തെ എന്ന പോലെ ആത്മനിയന്ത്രിതങ്ങളായ ഇന്ദ്രിയങ്ങളെയും അയാൾക്ക് പിന്നെ ഭയപ്പെടാനില്ല ഭക്തന്. ഇനി അടുത്തത് എന്താ പറയണേ? ഭഗവാന്റെ ഐശ്വര്യത്തെ അറിയുന്നതിന് ഭഗവാൻ നിർദ്ദേശിക്കുന്നത് അനുസരിക്കുക തന്നെ വേണം. 55-ാമത്തെ ശ്ലോകം. ഇനിയുള്ള ശ്ലോകങ്ങളൊക്കെ വളരെ സുന്ദരമായിട്ടുള്ള മനോഹര ശ്ലോകങ്ങളാണ് കേട്ടോ. ഇപ്പോ ഭക്തൻ ഭഗവാനെ അറിയുന്നു, അതാണ് കുറച്ചുകൂടി ആഴത്തില് പറഞ്ഞു തരികയാണ് ഭഗവാൻ. 55-ാമത്തെ ശ്ലോകം. ഭക്ത്യാ മാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വത തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ഉജ്ജ്വലമായിട്ടുള്ള ഒരു ശ്ലോകം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെക്കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. പ്രധാന ശ്ലോകമാണ് ഇത്. അപ്പൊ എല്ലാത്തിനും ഭഗവത് കൃപ തന്നെ വേണം അല്ലെ? ഭക്തിയുത സേവനം കൊണ്ട് മാത്രമാണ് ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്നുള്ള സത്യം അറിയാൻ പറ്റുള്ളൂ അല്ലെ? വേറൊന്നുമില്ല എളുപ്പവഴി. ആ ഭക്തി കൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ ആ ഭക്തന് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ഭഗവാനെ അറിയാം. ഭക്തി കൊണ്ട് മാത്രം അതിന് സാധിക്കും അല്ലെ? ഡിവോഷണൽ സർവീസ് കൊണ്ട്. ഭക്തി ഇല്ലാത്തവർക്കോ ഭഗവാനെ അറിയില്ല. അപ്പൊ എന്ത് വേണം? ഒരു പ്രാമാണികനായിട്ടുള്ള ഒരു പ്യുവർ ഡിവോട്ടി, ഒരു വിശുദ്ധ ഭക്തന്റെ ഗൈഡൻസിന്റെ കീഴില് മാർഗനിർദ്ദേശത്തിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കണം. അപ്പോഴാണ് നമുക്ക് ഭഗവാനെ അറിയാൻ സാധിക്കുക. ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ പൂർണ്ണ അംശങ്ങളെയോ കുറിച്ച് ഭക്തിഹീനർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അനുമാനം കൊണ്ടും ഗ്രഹിക്കാനാവില്ല. ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഒരു വിശുദ്ധ ഭക്തന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭക്തിയുത സേവനം തുടരണം. അല്ലാത്ത പക്ഷം പരമപുരുഷനെ കുറിച്ചുള്ള സത്യം എന്നും നിഗൂഢമായിരിക്കും. നാഹം പ്രകാശ സർവസ്യ എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ അല്ലെ? ഭഗവാൻ എല്ലാവർക്കും പ്രത്യക്ഷപ്പെടില്ല. പാണ്ഡിത്യം കൊണ്ടോ ഊഹാപോഹം കൊണ്ടോ ഭഗവാനെ അറിയാൻ പറ്റില്ല. ശരിക്കും കൃഷ്ണാവബോധത്തിലും ഭക്തിപരമായ സേവനത്തിലും ഇരിക്കുന്നവർക്ക് മാത്രമാണ് ഭഗവാനെ കുറിച്ചുള്ള സത്യം അറിയാൻ പറ്റുള്ളൂ. കുറെ ട്രിപ്പിൾ PhD ഉണ്ട് എന്ന് പറഞ്ഞാല് എത്ര വലിയ മെറ്റീരിയൽ നോളജ് കൊണ്ടും ഭഗവാനെ അറിയാൻ സാധിക്കോ? ഇല്ല അല്ലെ? ഇപ്പോ എന്തുകൊണ്ടാണ്? അത് ഭൗതിക തലത്തിലുള്ള അറിവാണ് അല്ലെ? അതുകൊണ്ടൊന്നും ഭഗവാനെ അറിയാൻ പറ്റില്ല അല്ലെ? ഭഗവാൻ ആത്മീയ തലത്തിലുള്ളതാ. അപ്പൊ ഭഗവാനെ അറിയണമെങ്കിൽ ഈ വക ട്രിപ്പിൾ PhD അതല്ലെങ്കിൽ MTech PhD ഒക്കെ ഉണ്ടെങ്കിലൊന്നും കാര്യമൊന്നുമില്ല. അതിന് എന്ത് വേണം? ഭഗവത് സേവന നിരതനാവണം അല്ലെ? അപ്പോൾ മാത്രാണ്, ഭക്തി കൊണ്ട് മാത്രാണ് ഭഗവാനെ അറിയുള്ളൂ. അതാ പറയണ, യൂണിവേഴ്സിറ്റി ബിരുദം കൊണ്ടൊന്നും സാധിക്കില്ല. കൃഷ്ണശാസ്ത്രത്തെ പറ്റി പൂർണ്ണ ജ്ഞാനം നേടിയവർ കൃഷ്ണന്റെ ധാമമായ ആത്മീയ സാമ്രാജ്യം പോകാൻ അർഹരാണ്. ഇതുകൊണ്ട് ബ്രഹ്മഭൂതനാകുന്നവന് തന്റെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നു എന്ന അർത്ഥമാകുന്നില്ല.
ഭക്തിയുത സേവനമുണ്ട്. ഭക്തിഭരിതമായ സേവനമുള്ളപ്പോൾ കൃഷ്ണൻ അതോടൊപ്പമുണ്ട്. ഭക്തി സാധനയുണ്ട്, ഭക്തനുമുണ്ട്. ആ ജ്ഞാനത്തിന് മുക്തിക്ക് ശേഷവും ക്ഷയമില്ല. മുക്തി ഭൗതിക ജീവിത ബോധത്തിൽ നിന്നുള്ള മോചനത്തെ കുറിക്കുന്നു. ഭക്തി യോഗത്തിലൂടെ മാത്രമേ ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ. ഭക്തൻ, ഭഗവാൻ, ഭക്തി, ഇത് മൂന്നും വേണം അല്ലേ? എന്നും അലൗകികതയാണ്. എന്നും അങ്ങനെയുള്ള അവസ്ഥയിൽ, അലൗകികമായിട്ടുള്ള അവസ്ഥയിൽ നിലനിൽക്കാൻ അപ്പോ സാധിക്കും. ശ്രവണാണ് എല്ലാത്തിനും പ്രധാനമായിട്ടുള്ളത്. ഇപ്പൊ ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത, അതെല്ലാം ഒരു ശുദ്ധ ഭക്തനിൽ നിന്ന് ശ്രവിക്കണം. നമ്മുടെ ഉള്ളിലെ മാലിന്യമൊക്കെ അപ്പോഴാണ് നീങ്ങുക. ശ്രീല പ്രഭുപാദിന്റെ ഓഡിയോ ലെക്ചേഴ്സ് ഒക്കെ കേൾക്കണത് നമുക്ക് വളരെ ഊർജം പകരുന്നതാണ്. പ്രഭുപാദിന്റെ പ്രഭാഷണങ്ങൾ കേൾക്കുക, കൃഷ്ണഭക്തിയിൽ പടിപടിയായിട്ട് ഉയരാൻ നമുക്ക് സാധിക്കും. അതുപോലെ പ്രഭുപാദിന്റെ ബുക്സ് ഒക്കെ വായിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് ഭക്തിയിൽ ഉയരാൻ പറ്റും. എന്താ പറയണേ? വ്യക്തിത്വം, അതല്ല, സ്വന്തം വ്യക്തിത്വം പുലർത്തിക്കൊണ്ട് തന്നെ ഭഗവത് സമ്പർക്കത്തിനും സേവനത്തിനും വേണ്ടി ശ്രീകൃഷ്ണധാമത്തിൽ പ്രവേശിക്കുക. ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഒരു വിശുദ്ധ ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് ഭക്തിയുത സേവനം തുടരണം. അല്ലാത്ത പക്ഷം പരമപുരുഷനെ കുറിച്ചുള്ള സത്യം എന്നും നിഗൂഢം തന്നെയായിരിക്കും. വിശദേ എന്ന പദം എന്നിൽ ഉൾപോകുന്നു. വ്യക്തിശൂന്യ ബ്രഹ്മത്തോടുള്ള ഏകീഭാവം എന്ന അദ്വൈത സിദ്ധാന്തത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കരുത്. അതല്ല ശരി. സ്വന്തം വ്യക്തിത്വം പുലർത്തിക്കൊണ്ട് തന്നെ ഭഗവത് സമ്പർക്കത്തിനും സേവനത്തിനും വേണ്ടി ശ്രീകൃഷ്ണധാമത്തിൽ പ്രവേശിക്കുക എന്നതാണ് ഇവിടെ നിർദ്ദിഷ്ടമായ അർത്ഥം. അപ്പോ ജ്ഞാന യോഗി അല്ലാതെ ഭക്തി യോഗി എന്താണ് ചെയ്യുക? വ്യക്തി ശൂന്യ ബ്രഹ്മത്തോടുള്ള ഏകീഭാവം അല്ല അവർക്ക് വേണ്ടത്. അദ്വൈത സിദ്ധാന്തം അതൊന്നും അല്ല. അവർ ദ്വൈതമായിട്ട് തന്നെ നിൽക്കുക അല്ലെ? ഭഗവാനും ഞാനും വേറെ, ഭഗവാൻ എപ്പോഴും മാസ്റ്റർ തന്നെ, ഞാൻ എപ്പോഴും സെർവന്റ് തന്നെ, അങ്ങനെയുള്ള ഭാവം തന്നെയാണ് എപ്പോഴും ഉണ്ടാവുക. എവിടെയായിരുന്നാലും അല്ലെ, കൃഷ്ണ ലോകത്തിൽ ഇപ്പൊ എത്തിയാൽ തന്നെ അവിടെയും ഭഗവത് സേവനം ചെയ്യാൻ അവസരം ഉണ്ടാവുക. അതാ ഒരു ഭക്തന്റെ ആഗ്രഹം ഉണ്ടാവുക. ഭഗവത് സമ്പർക്കത്തിനും സേവനത്തിനും വേണ്ടി ശ്രീകൃഷ്ണധാമത്തിൽ പ്രവേശിക്കുക എന്നതാണ് ഉദ്ദേശം. ഉദാഹരണത്തിന് പച്ചക്കിളി പച്ചമരത്തിൽ കയറുന്നത് അതിനോട് ഏകീഭവിക്കാനില്ല. അതിന്റെ ഫലങ്ങള് അതിവിടെ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട് അല്ലെ പ്രഭുപാദ്. പച്ചക്കിളി പച്ചമരത്തിന്മേൽ കയറുന്നത് അതിനോട് ഏകീഭവിക്കാനല്ല, അതിന്റെ ഫലങ്ങൾ ആസ്വദിക്കാനാണ്. ഈ വിഷയത്തിന് ഉദാഹരണമായി സമുദ്രത്തിൽ ഒഴുകി ചേരുന്ന നദികളെ വ്യക്തിശൂന്യവാദികൾ ചൂണ്ടിക്കാട്ടാറുണ്ട്. പുഴകൾ സമുദ്രത്തിലെത്തി ലയിക്കുകയാണ് ചെയ്യുന്നത് എന്നാ പറയണേ. വ്യക്തിശൂന്യവാദികൾക്ക് ഈ നില ആനന്ദകരമാവാം. മറിച്ച് സമുദ്രത്തിൽ ഒരു ജലജീവിയെ പോലെ തന്റെ വ്യക്തിഭാവം പുലർത്തുകയാണ് വ്യക്തിവാദി ചെയ്യുക. ഇപ്പോ നദികളിലും മത്സ്യങ്ങൾ ഉണ്ടാവും. ആ മത്സ്യങ്ങൾ, നദി ഒഴുകി സമുദ്രത്തിൽ ചെല്ലുമ്പോ എന്താണ്? ആ മത്സ്യം സമുദ്രത്തിലും മത്സ്യമായി വ്യക്തിത്വത്തോടെ നിലനിൽക്കും അല്ലെ? അതാണ് ഒരു ഭക്തന്റെ നില. നേരെ മറിച്ച് വ്യക്തിശൂന്യവാദികളാണെങ്കിലോ ആ നദിയെല്ലാം സമുദ്രത്തിലെത്തി ഒന്നാവുന്നു എന്നാണ് അതിലാണ് അവര് ആനന്ദം കാണുന്നത്. സമുദ്രത്തിനടിയിലും എണ്ണമറ്റ ജീവികളെ നമുക്ക് കാണാം. ഉപരിതലത്തെ കുറിച്ച് മാത്രം അറിഞ്ഞാൽ പോരാ, ആഴങ്ങളിൽ ജീവിക്കുന്ന ജലജീവികളെ പറ്റിയും പൂർണ്ണമായി അറിയേണ്ടതുണ്ട്. വിശുദ്ധ ഭക്തി സേവനത്തിലൂടെ ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെയും വിഭൂതികളെയും പറ്റി ഭക്തന് ശരിയായ അറിവ് നേടാൻ കഴിയും. 11ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഭക്തിയുത സേവന കർമ്മത്തിലൂടെ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. പരമപുരുഷനെ അറിയാനും അദ്ദേഹത്തിന്റെ ലോകത്തിൽ പ്രവേശിക്കാനും ഭക്തിയുത സേവനം കൊണ്ട് സാധിക്കും എന്ന് ഈ ശ്ലോകം ഇവിടെ പറഞ്ഞു തരാണ് നമുക്ക്. ഒരു ശ്ലോകം കൂടി എടുക്കണോ? ഒരു ശ്ലോകം കൂടി നോക്കണോ? വേണ്ട മാതാജി, മതി. 55 വരെ മതിയോ? 55 വരെ മതി മാതാജി. ഓക്കെ. ഓ, 9:39 ഹരേ കൃഷ്ണ. 55 വരെ. അപ്പൊ ഇന്ന് പറഞ്ഞത് മനസ്സിലായോ?
ഏതെങ്കിലും മനസ്സിലാവാത്തതുണ്ടോ? ഉണ്ടോ മാതാജി? ഏതെങ്കിലും ഉണ്ടോ മനസ്സിലാവാത്തത്? മനസ്സിലായിട്ട് മതി, കാര്യങ്ങൾ മനസ്സിലായി. ഹരേ കൃഷ്ണ. ഇനിയുള്ള ശ്ലോകങ്ങളൊക്കെ നല്ല നല്ല മനോഹരമായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഇനിയും കുറച്ചും കൂടി അഡ്വാൻസ് അങ്ങനെ അങ്ങനെ പോണ ശ്ലോകങ്ങളാണ്. ഈ രണ്ടാമത്തെ 55-ാമത്തെ ശ്ലോകത്തിന്റെ 1, 2, 3, 4-ാമത്തെ പാരഗ്രാഫില് ബ്രഹ്മഭൂതാവസ്ഥ ഭക്തിയുക്ത സേവനത്തിലേക്ക് എത്തുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. 864 പേജിലെ അല്ലേ? അതെ അതെ അതെ, നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് തോന്നുന്നു. അതെയോ? ഭൗതിക സങ്കല്പങ്ങൾ ഒഴിഞ്ഞ് ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിയ ശേഷം ഭഗവാനെ പറ്റി ശ്രവണത്തിനാണല്ലോ പ്രാധാന്യം. ശ്രവിക്കുന്നതോടെ ഭക്തിയുത സേവനം ആരംഭിക്കുന്നു. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥ ഭക്തന് പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ എത്തിയിട്ട് പിന്നീടും ഭക്തിയുത സേവനം ആരംഭിക്കാം. അങ്ങനെ പിന്നെ പരമപുരുഷ ചരിത്ര ശ്രവണത്താലെ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലീലകള്, ഭഗവാന്റെ കീർത്തനങ്ങള് ഒക്കെ കേട്ടിട്ട് ഈ ബ്രഹ്മഭൂതാവസ്ഥ വളരും. അങ്ങനെ ഭൗതിക കൽമഷങ്ങള്, ലോഭം, ഭോഗ, ആസക്തി ഇതൊക്കെ മാഞ്ഞു പോകും. അതൊക്കെ കൽമഷങ്ങള്, ദോഷങ്ങളൊക്കെ, മാലിന്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. ഇവ ഹൃദയത്തിൽ നിന്ന് ഒഴിയുമ്പോൾ ഭക്തന് ഭഗവത് സേവനത്തിൽ കൂടുതൽ താല്പര്യം ഉണ്ടാവും. അല്ലെ? കുറച്ച് ചെയ്യും ആദ്യം, അപ്പൊ നമ്മൾ പ്യുവർ ആവും. അപ്പൊ നമുക്ക് വീണ്ടും കൂടുതൽ ചെയ്യാൻ താല്പര്യം ഉണ്ടാവും. അങ്ങനെ ഭൗതിക കൽമഷം ഉൾക്കൊള്ളുന്നതിൽ നിന്ന് അയാളെ തടയും. പിന്നെ അയാൾക്ക് മാലിന്യം ബാധിക്കണ പോലുമില്ല. ഈ നിലയിൽ പൂർണ്ണമായ ഭഗവത്ജ്ഞാനം കൈവരും. ഭഗവാനെ കുറിച്ചിട്ട് പരിപൂർണ ജ്ഞാനത്താല് പ്രകാശിതനാവും അങ്ങനെയുള്ള ആള്. ഇതാണ് ശ്രീമദ് ഭാഗവതവും പ്രഖ്യാപിക്കുന്നത്. ഭക്തി പ്രക്രിയ, ആധ്യാത്മിക സേവനം മുക്തിക്ക് ശേഷവും തുടരുന്നുണ്ട്. ഇപ്പൊ മുക്തനായതിനു ശേഷവും ഡിവോഷണൽ സർവീസ് നമ്മൾ ഉപേക്ഷിക്കണില്ല. അത് തുടർന്ന് തന്നെ പോണം. ആപ്രായാണാത് തത്രവി ഹി ദൃഷ്ടം എന്ന് വേദാന്ത സൂത്രം പറയുന്നുണ്ട്. മുക്തിക്ക് ശേഷവും ഭക്തിപൂർവമായ സേവനം തുടരുന്നു എന്നാണ്. ഇപ്പൊ ജീവാത്മാവിനെ തനതായ വ്യക്തിത്വത്തിൽ അതല്ലെങ്കിൽ സ്വരൂപ അവസ്ഥയില് പുനഃപ്രതിഷ്ഠിക്കലാണ് ഭക്തി മാർഗേണയുള്ള മുക്തി എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. സ്വരൂപത്തില് ജീവാത്മാവിനെ തനതായ ജീവാത്മസ്വരൂപം എന്താണ്? നമ്മുടെ മൂലസ്വരൂപം നമ്മള് ഭഗവാന്റെ നിത്യദാസരാണ് അല്ലെ? അങ്ങനെ പ്രതിഷ്ഠിക്കലാണ് ഭക്തി മാർഗേണയുള്ള മുക്തി എന്ന് ശ്രീമദ് ഭാഗവതവും നിർവചിക്കുന്നുണ്ട്. നമ്മൾ ഒരിക്കലും ആ ദാസൻ എന്നുള്ള സ്റ്റേജിൽ നിന്ന് മാറണില്ല. നമ്മൾക്ക് എന്ത് മുക്തി കിട്ടിയാലും ഗോലോകം കിട്ടിയാലും അവിടെ നമ്മൾ സെർവന്റ് തന്നെയാണ്. സ്വരൂപ അവസ്ഥയെ പറ്റി മുമ്പ് പറഞ്ഞുവല്ലോ. പരമപുരുഷന്റെ വിഭിന്ന അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും, നമുക്കറിയാം. അതുകൊണ്ട് ഓരോ ജീവാത്മാവിന്റെയും സഹജ അവസ്ഥ ഭഗവത് സേവനം തന്നെ. അപ്പൊ നമുക്കിപ്പോ സ്വധാമത്തിലേക്ക് എത്താൻ പറ്റിയെന്ന് വെച്ചാൽ നമുക്ക് അവിടെയും ഭഗവത് സേവനം തന്നെയാണ് നമ്മുടെ കടമ. മുക്തിക്ക് ശേഷവും ഈ സേവന കർമ്മം ശാശ്വതമായി തുടരുന്നു. ജീവിതത്തെക്കുറിച്ചുള്ള മിഥ്യാസങ്കല്പങ്ങളിൽ നിന്ന് വിട്ടുപോരുന്നതാണ് യഥാർത്ഥ മുക്തി. അപ്പോ മിഥ്യയായിട്ടുള്ള ഓരോ സങ്കല്പം ഇവിടെയാണ്, ഈ ഭൗതികതയാണ് ശാശ്വതം, പെർമനന്റ് എന്നൊക്കെ വിചാരിക്കണം. അങ്ങനെയുള്ള സങ്കല്പങ്ങളിൽ നിന്നൊക്കെ വിട്ടൊഴിയൽ തന്നെ മുക്തിയാണ്. അപ്പൊ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമ്മൾ മുക്ത ആത്മാക്കളാവാം നമുക്ക്. എന്നിട്ട് ഭഗവത് സേവന നിരതരാവുക. അപ്പോഴും നമ്മുടെ ഇവിടെയും നമുക്ക് പ്യുവറായി, പിന്നെ ഇമ്പ്യൂരിറ്റീസ് ഒന്നും നമ്മളെ ബാധിക്കണില്ല. പിന്നെ നമ്മള് ഭഗവത് ധാമത്തിലെത്തിയാൽ അവിടെയും നമ്മൾക്ക് ഭഗവത് സേവനം തന്നെ കിട്ടും. നമ്മൾ ഈ ബ്രഹ്മഭൂതാവസ്ഥയും ഭക്തിയുക്ത സേവനം തമ്മിലുള്ള ബന്ധം ചോദിക്കുമ്പോ ഈ ഭാഗം എഴുതിയാ മതിയോ മാതാജി? അങ്ങനെയാണോ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കണേ? ആ, ബ്രഹ്മഭൂതാവസ്ഥയും ഭക്തിയുക്ത സേവനവും തമ്മിലുള്ള ബന്ധം. ബ്രഹ്മഭൂതാവസ്ഥ നമുക്ക് പറയാലോ. ഇവിടം വരെ എത്തുമ്പോഴാണ് ബ്രഹ്മഭൂതാവസ്ഥ ഉണ്ടാവണേ. എവിടം വരെ? ഭഗവാനെ ജ്ഞാനത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കുക. ജ്ഞാനത്തിലൂടെ അറിഞ്ഞിട്ട് അവര് ബ്രഹ്മം എന്നുള്ള സാക്ഷാത്കാരത്തിലേക്ക് എത്തുക.
ഓ. അവിടം വരെ ഭക്തന് എത്താൻ ഓടിക്കയറാൻ പറ്റും, അവിടം വരെ ഭക്തന്. പക്ഷെ ആ. ഈ ജ്ഞാനയോഗി വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്, കുറെ കഷ്ടപ്പാട് സഹിച്ചിട്ട് ജ്ഞാനയോഗി വരണേ. കുറെ പഠിക്കണം, കുറെ ജ്ഞാനം ആർജിക്കണം, അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഒരു ജ്ഞാനയോഗി ആ ബ്രഹ്മഭൂതാവസ്ഥ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് എത്തിച്ചേരണത്. അതെന്തിനു വേണ്ടിയിട്ട് അവരെത്തണേ? അവർക്ക് ബ്രഹ്മത്തിൽ ലയിക്കണം, അതാ അവരുടെ ആഗ്രഹം. അതിനുവേണ്ടി അവരവിടെ എത്തി. പക്ഷെ ഭക്തിയുത സേവനത്തിലൂടെ വരുന്ന ഒരാൾക്ക് ഈ ബ്രഹ്മഭൂതാവസ്ഥയൊക്കെ സോ ഈസി, വളരെ പെട്ടെന്ന് തന്നെ അറ്റൈൻ ചെയ്യാം. മാത്രല്ല അവിടം കൊണ്ട് അവരുടെ യാത്ര അവസാനിക്കണില്ല. അവര് പിന്നെയും അവിടുന്ന് ഭക്തിയുത സേവനത്തിലൂടെ അവർക്ക് ആരംഭിക്കണേ ഉള്ളൂ അവിടെ ഭക്തിയുത സേവനം. എന്നിട്ട് അവര് അവിടുന്ന് പിന്നെ മുന്നേറിയിട്ട് അവര് പൂർണ്ണമായിട്ടുള്ള ഭഗവത് ജ്ഞാനം കൈക്കൊള്ളും. എങ്ങനെ? അവരുടെ മാലിന്യങ്ങളൊക്കെ ഈ ഭക്തി സേവനത്താൽ ഒഴിഞ്ഞു പോകും. പിന്നെ അവരെ ഒട്ടും മാലിന്യം ബാധിക്കണില്ല. അപ്പൊ അവര് ജ്ഞാനത്താല് പ്രകാശിതരാവും. അല്ലെ? ഭഗവാൻ തന്നെയാണ്, ഭഗവാന്റെ മേഴ്സി ഉണ്ടെങ്കിലാണ് നമുക്ക് ജ്ഞാനം വെളിവാക്കി കിട്ടുന്നത്. അങ്ങനെ ആ ഭക്തി മാർഗേണയുള്ള മുക്തി കിട്ടാണ്. പിന്നെ അവിടെ നമ്മളിപ്പോ അവര് ജ്ഞാനയോഗികള് ബ്രഹ്മഭൂതാവസ്ഥയിൽ ലയിച്ചു, അവിടെ ലയിച്ചു പോയി. ഭക്തി യോഗി വീണ്ടും യാത്ര തുടർന്ന് അല്ലെ ഭഗവാന്റെ ധാമത്തിൽ എത്തണം. അവിടെയും അവര് അവരുടെ സ്വസ്വരൂപം മറക്കണില്ല. അതാ പറയണേ, സ്വസ്വരൂപാനുസന്ധാനം എന്നൊക്കെ പറയൂ അല്ലെ. ഇപ്പൊ മൂലസ്വരൂപം ഭഗവാൻ മാസ്റ്ററാണ്, നമ്മള് സെർവന്റ് ആണ് എന്നുള്ള എന്റെ ഡ്യൂട്ടി എന്താണ്? ഭഗവത് സേവനമാണ്. ഇതൊക്കെ അറിഞ്ഞിട്ട് ഇവിടെയാണെങ്കിലും മുക്തിക്ക് ശേഷവും ഈ സേവന കർമ്മം തന്നെ ശാശ്വതമായി തുടരുക. അവിടെ ചെന്നാലും അല്ലെ ഭഗവത് കൃഷ്ണ ലോകത്തിലെത്തിയാലും നമ്മൾ അവിടെ ചെയ്യണത് ഭഗവത് സേവനം തന്നെ ആവണം. ക്ലിയർ ആവുണ്ടോ മാതാജി? ഓ മാതാജി. ഈ ബ്രഹ്മഭൂതാവസ്ഥയില് ഭഗവാനിൽ ലയിച്ചു ചേരുമെന്നല്ലേ മാതാജി ഇപ്പൊ പറഞ്ഞേ? അപ്പൊ പിന്നെ എങ്ങനെയാണ് അത് പിന്നെ ഭക്തിയുക്ത സേവനത്തിലേക്ക് വരുന്നത്, ബന്ധം വരുന്നത് മാതാജി? ജ്ഞാനയോഗികളെ മാതാജി അവിടം വരെ എത്തിയിട്ട് സ്റ്റോപ്പ് ആവണേ. ഓ. ഭക്തിയോഗികള് അങ്ങനെയല്ല. ഭക്തിയോഗികൾക്ക് പിന്നെയും പോകേണ്ടതുണ്ട്. ഈ ചോദ്യം എന്ന് പറയുന്നത് ബ്രഹ്മഭൂതാവസ്ഥയും ഈ ഭക്തിയുക്ത സേവനവും തമ്മിലുള്ള ബന്ധമാണ് ചോദിച്ചേ. അപ്പൊ മാതാജി ഇപ്പം പറഞ്ഞ് ബ്രഹ്മഭൂതാവസ്ഥയിലായ ആള് ഭഗവാനിൽ ലയിച്ചു ചേരുന്നു. അതെ. അവിടെ ഭക്തിയുക്ത സേവനം വരുന്നുണ്ടോ? ഊവല്ലോ, അവരെ സംബന്ധിച്ചില്ല. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ചുണ്ട്. ഭക്തൻ ഈ ബ്രഹ്മഭൂതാവസ്ഥ വരെ ഓടിക്കേറി വരും. അവര് പക്ഷെ അവിടെ നിൽക്കുന്നില്ല. അവര് പെട്ടെന്ന് എത്തും ബ്രഹ്മഭൂതാവസ്ഥയില്. ബ്രഹ്മത്തിനെ അവര് പെട്ടെന്ന് സാക്ഷാത്കരിക്കും. അത് കഴിഞ്ഞ് അവര് പരമാത്മ സാക്ഷാത്കാരം കഴിയും. എന്നിട്ട് അവര് ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് ഉയരണം. ഭഗവാൻ എന്നുള്ള സാക്ഷാത്കാരത്തിലേക്ക് വരണം ഭക്തൻ. അതിന് അവർക്ക് അവിടുന്ന് പിന്നെയും ഈ ഭഗവത് സേവനം എങ്ങനെ നടത്തിക്കൊണ്ട് പോവാണ് അവര് ചെയ്യണേ. മനസ്സിലാവുണ്ടോ? ഓ മാതാജി, നോക്കാം, വായിച്ചു നോക്കാം ഒന്നുകൂടെ. ഒന്ന് ഇടുവോ? ആരോ ഇടുവോ? പ്രജീഷ് പ്രഭു ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഇടാം മാതാജി. ശശികല മാതാജി, ആദ്യം എല്ലാവരും ജ്ഞാനയോഗി ആവണം മാതാജി. ആദ്യം ജ്ഞാനയോഗി എല്ലാവരും ആവണം. പക്ഷെ ഈ ജ്ഞാനയോഗികൾ ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിന്നെ യാത്രയില്ലല്ലോ. അപ്പൊ നമ്മള് അങ്ങനെ ലയിക്കാത്തവര് ജ്ഞാനയോഗത്തിൽ നിന്ന് പിന്നെ ഭക്തിയോഗത്തിലേക്ക് ഉയരണം. പടിപടിയായിട്ട് ഉയരണല്ലോ. യോഗ ലാഡറിൽ കണ്ടിട്ടില്ലേ? കർമ്മ. അതാണ് പറയുന്നത്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യശ്ച നാനാഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ വൈഷ്ണവവൃന്ദേ ജയ ശ്രീ പ്രഭുപാദ ജയ ഗുരു മഹാരാജ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. കൃഷ്ണ. രണ്ടാമത്തെ